അവര് അയച്ചിട്ട് ചാവുമ്പോ കഷ്ടപ്പെടാണ്ട് പോണ്ടിക്ക് ഇങ്ങനെ വേണം ഒരു അവര് മാസം പൈസ വയ്ക്കും. പിന്നെ ഒരു ഈശ നടേണ്ടത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളെ 17ാമത്തെ അധ്യായം 17ാമത്തെ ദിവസം അല്ലെ, 2 ആഴ്ച കഴിഞ്ഞു. 17ാമത്തെ അധ്യായം ഏതാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അറിഞ്ഞോ പോയ ദിവസങ്ങളൊക്കെ പോയിട്ട് നാളെ ഒരു ദിവസം കൂടി ഉള്ളു 18 ദിവസം കഴിയാൻ. 18 ദിവസം പെട്ടെന്ന് 18 ദിവസമായത്. 18 ദിവസം കഴിഞ്ഞു പോയത് അറിഞ്ഞില്ല അല്ലേ? ഓഫീസിൽ ചെന്നപ്പോ എഴുതാൻ തുടങ്ങിയപ്പോഴേ ചാപ്റ്റർ 17 എഴുതി ഇന്നലെ സ്റ്റാർട്ടിങ്ങിലും ക്ലാസ്സിൽ കയറിയ പോലെ. അങ്ങനെ പോയി. അപ്പൊ നിങ്ങൾ എവിടെയാന്ന് ചോദിച്ചു ഓഫീസിലെ ആൾക്കാര്. നമ്മൾ അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. അതിനു മുന്നേ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടത്? 16ാമത്തെ അധ്യായത്തിന്റെ ആസ്തികമായിട്ടുള്ള സ്വഭാവങ്ങളെ കുറിച്ച്, ദൈവികമായിട്ടുള്ളവരുടെ ഗുണങ്ങൾ 26 ഗുണങ്ങൾ നമ്മൾ കണ്ടു അല്ലെ. ആസുരിക സ്വഭാവത്തിലുള്ളവരെ കുറിച്ച് നമുക്ക് മനസ്സിലായി. ദൈവിക ഗുണത്തിലുള്ള 26 ഗുണങ്ങൾ ഉണ്ടല്ലോ, അത് പറഞ്ഞു നമ്മള്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ് ആസുരിക സ്വഭാവത്തെ കുറിച്ച് അല്ല, എല്ലാവരുടെയും നാശത്തിന് കാരണമാക്കുന്നതാണ് ആസുരിക സ്വഭാവങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? നമ്മുടെ തത്താത്മാവിൽ കാണുന്ന 4 ദോഷങ്ങൾ, 4 ന്യൂനതകൾ നമ്മൾ കണ്ടു. പിന്നെ നമ്മുടെ ഈ അജ്ഞാനത്തിന് കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലായി അല്ലെ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പഠിച്ചത് അല്ലെ. ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്. അടുത്ത അധ്യായത്തിലേക്ക് പോകാം. അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? വിശ്വാസം. ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം എന്ന് പറയാം. അപ്പൊ നമ്മള് ത്രിഗുണങ്ങളെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നില്ല. ത്രിഗുണങ്ങൾ ഇതൊക്കെ ഇതിലൊക്കെ വരുന്നത് അത് തന്നെയാണ്. ത്രിഗുണങ്ങള് നമ്മളെ സ്വാധീനിക്കും. ആ സ്വാധീനിക്കുമ്പോൾ നമ്മളെ സ്വഭാവം രൂപീകരിക്കപ്പെടും. ആ രൂപത്തിൽ രൂപീകരിക്കുന്നതിനനുസരിച്ച് നമ്മളെ പ്രവർത്തികൾ വരും. ഇതനുസരിച്ച് നമുക്ക് എന്തുണ്ടാകും? വിശ്വാസങ്ങൾ ഉണ്ടാകും. ഈ ത്രിഗുണങ്ങൾ അനുസരിച്ച് തന്നെ നമുക്ക് എന്തുണ്ടാകും? വിശ്വാസങ്ങൾ. ശ്രദ്ധാവിഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസങ്ങൾ. നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ വിശ്വാസങ്ങളും വരും. തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയുടെ വിശ്വാസം ആയിരിക്കില്ല രജോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയുടെ വിശ്വാസം, അതായിരിക്കില്ല സാത്വിക ഗുണത്തിലുള്ള ഒരു വ്യക്തിയുടെ വിശ്വാസം. ഇതൊക്കെ എന്തിനെ ആശ്രയിച്ചിരിക്കുകയാണ്? ഈ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നതനുസരിച്ച് ഇരിക്കും. അപ്പൊ അതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഓരോ ഗുണത്തിലുള്ളവരുടെ 4 കാര്യങ്ങളാണ് ഇതിൽ മെയിൻ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്തൊക്കെയാണ്? ഭക്ഷണം. ഈ 3 ഗുണങ്ങള് അനുസരിച്ച് ഭക്ഷണക്രമത്തിൽ വ്യത്യാസം ഉണ്ടാവും. പിന്നെ യജ്ഞവും ദാനമാണ് ഇതിൽ പറഞ്ഞ 4 കാര്യങ്ങൾ. യജ്ഞവും ദാനാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മ വരുന്നില്ല ഏതാണെന്ന്. സ്വഭാവത്തില് പിന്നെ തപസ്, അതൊക്കെ അത് 3-4 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെയാണ് ഞാൻ വിട്ടുപോയി. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അതാണ് ഇന്നത്തെ ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറഞ്ഞ അധ്യായത്തില്. അധ്യായം 17
ഭയങ്കര സൗണ്ട് വരുന്നുണ്ടെങ്കിൽ പറയണം, ഞാൻ വാതിൽ ചാരിയില്ല കേട്ടോ ഒന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. അർജുന ഉവാച യേ ശാസ്ത്രാവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സപ്തമോഹാരജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ ഭഗവാൻ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞെന്താണ്? അനിഷ്ടപ്രകാരം ജീവിക്കുന്നവരാണ് ആര്? ആശ്രിക സ്വഭാവത്തിലുള്ളവർ. അത് ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാത്തവരാണെന്ന് പറഞ്ഞു അല്ലെ 16ാമത്തെ അധ്യായത്തില്. അപ്പൊ അർജുനൻ അതാണ് ഇവിടെ ഭഗവാനോട് ചോദിക്കുന്നത്. അങ്ങനെ ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ സ്വന്തം ഇഷ്ടപ്രകാരം ആരാധിക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? സത്വരജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. കാരണം നമുക്കിപ്പോ മനസ്സിലായതനുസരിച്ച് അർജുനനും മനസ്സിലാവണം എന്താണ്? ഏതെങ്കിലും ഒരു ഗുണം നമ്മളിൽ ഉണ്ടായിരിക്കണം, നമ്മൾ ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ മനസ്സിലായി. പക്ഷെ ഈ ഇന്നലെ അധ്യായത്തിൽ പറഞ്ഞത് ശാസ്ത്രം എന്താ പറഞ്ഞത്? ആശ്രിക സ്വഭാവത്തിലുള്ളവർ എങ്ങനെയാന്ന് പറഞ്ഞു? ഇതൊന്നും ഫോളോ ചെയ്യുന്നവരല്ല, ഇതൊന്നും അനുസരിക്കാത്തവരാണ്. അപ്പൊ അവരുടെ സ്ഥിതി എങ്ങനെയായിരിക്കും? അവരില് ഈ 3 ഗുണത്തിൽ ഏതാണ് അവരിൽ കാണുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. സത്വാനുരൂപ സമൃവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയേയം പുരുഷോ യോ യശ്രദ്ധാസ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തുക്കളെ ഓരോ പ്രത്യേക വിശ്വാസികളും ഉള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഭഗവാൻ എന്തോടെ പറയുന്നത്? വ്യത്യസ്ത പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച്, അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് ഭാരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. അപ്പൊ ഓരോരുത്തരും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവാത്മാക്കളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഓരോ താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച്, താൻ നേടിയ ഗുണങ്ങൾക്കനുസരിച്ച് വിശ്വാസികളെ, ജീവാത്മാക്കൾ എന്താണ്? ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. ജീവാത്മാവ് എന്ന് വെച്ചാൽ എന്താണ്? ഹരേ കൃഷ്ണ. നമ്മളിൽ വസിക്കുന്ന പരമാത്മാവിന്റെ ഒരു അംശം. അതായത് നമ്മള് ജീവാത്മാവും ആത്മാവും ഒന്ന് തന്നെയാണോ? അതെ. എന്ത് അല്ലാന്നാണ് പറഞ്ഞത്? ആരാണ്? ജീവാത്മാവ് എന്ന് പറയുന്നതും ആത്മാവ് എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. പരമാത്മാവ് ഒന്നാണ്. നമ്മൾ ഉള്ളിലിരിക്കുന്ന ആത്മാവാണ് ആര്? ഈ പറഞ്ഞ ജീവാത്മാവ് എന്ന് പറയുന്നത്. ഈ ജീവാത്മാവും ആത്മാവും ഒന്ന് തന്നെയാണ്. പരമാത്മാവാണ് ഭഗവാൻ, ജീവാത്മാവ് നമ്മുടെ ആത്മാവ്. മനസ്സിലായോ എല്ലാവർക്കും? ഇത് മനസ്സിലായി. അല്ല, ലെവൽ 4 അങ്ങനെ ഒരു ചോദ്യം വന്നപ്പോ ഞാൻ വിചാരിച്ചു ഇത്രയും ലെവൽ 4 എത്തിയിട്ട് അത് കൺഫ്യൂഷൻ വരുന്നുണ്ടല്ലോ, അതിന് ഞാൻ ഒന്നുകൂടെ ക്ലിയർ ആക്കി തന്നത്. ലെവൽ 1 നമുക്ക് പഠിക്കേണ്ട ഒരു കാര്യമാണ്. ആത്മാവ് എന്ന് പറയുന്നതും ജീവാത്മാവ് എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. അപ്പൊ ജീവാത്മാവ് എന്ന് പറഞ്ഞാലും ആത്മാവ് ഒന്നാണ്. ആത്മാവ് എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ ആത്മാവ്, നമ്മൾ പറയുന്ന ആത്മാവ് ഉണ്ടല്ലോ, അതാണ് ജീവാത്മാവ് എന്ന് പറയുന്നത് കേട്ടോ. രണ്ടും ഒന്ന് തന്നെയാണ്. ജീവാത്മാവും ആത്മാവും ഒന്ന് തന്നെയാണ്. പരമാത്മാവാണ് ആര്? ഭഗവാൻ. അതായത് ജീവാത്മാവ് നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ, ജീവാത്മാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിയന്ത്രിക്കപ്പെടേണ്ടതും പരമാത്മാവ് നിയന്ത്രിക്കുന്നവരും. മനസ്സിലായോ എല്ലാവർക്കും? അത് മനസ്സിലാക്കണം നമ്മള്. കാരണം അല്ലെങ്കിൽ നമ്മള് ലെവൽ 4 വന്നിട്ട് അങ്ങനെ ഒരു സംശയം ചോദിച്ചപ്പോ വേറെ ക്ലാസ്സിലാണ് ചോദിച്ചത്, പക്ഷെ ഞാൻ ഓർത്തപ്പോ അത് കൺസെപ്റ്റ് ഇല്ലാണ്ടല്ലേ. പരമാത്മാവും ജീവാത്മാവും ഒന്ന് തന്നെയാണ്. ഒന്ന് തന്നെ, ഒന്ന് തന്നെയല്ലേ? ജീവാത്മാവും പരമാത്മാവ് ഭഗവാനല്ലേ? പരമാത്മാവ് ആരാണ്? മാതാജി, നമ്മൾ ഒന്നാണോ? അല്ല, ജീവാത്മാവാണ് നമ്മള്. ജീവാത്മാവും ആത്മാവും. ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാൻ, പരമാത്മാവ് ഭഗവാൻ കേട്ടോ. നമ്മളൊരു അംശമാണ്, ഭഗവാന്റെ അംശാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. ജീവാത്മാവിന് പകരം ആത്മാവെന്ന് പറയാം. ഇവിടെ ജീവാത്മാവ് പറഞ്ഞുകൊണ്ട് നമ്മൾ ജീവാത്മാവ് എന്ന് പറയുന്നുള്ളൂ. അവിടെ ആത്മാവ് എന്ന് പറഞ്ഞാലും ശരിയാണ്. ജീവസത്ത, ജീവാത്മാവ് എന്നൊക്കെ പറയുന്നത് ഒന്ന് തന്നെയാണ് കേട്ടോ.
ഹരേ കൃഷ്ണ. അപ്പൊ വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയാം. അപ്പൊ ഓരോരുത്തർക്കും എന്താണ്, ആ ഗുണങ്ങൾക്കനുസരിച്ച് ഓരോരുത്തർക്കും പ്രത്യേകം വിശ്വാസം ഉണ്ടാകും. യജന്തേ സ്വാത്വികാ ദേവാൻ യക്ഷ രക്ഷാംസി രാജസ പ്രയതാൻ ഭൂതഗണാം ചേന്യ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. ഇവിടെ എന്താ പറയണത്? സ്വാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. രാജസിക സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും. അപ്പൊ 3 കൂട്ടരെ ആരാധിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇവരുടെ ആരാധന എങ്ങനെയാ പറയണത്? സാത്വിക സ്വഭാവികള്, സാത്വിക ഗുണത്തിലുള്ള ജനങ്ങൾ ആരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നു. രാജസിക സ്വഭാവത്തിലുള്ളവർ ആരെ ആരാധിക്കുന്നു? അസുരന്മാരെ ആരാധിക്കുന്നു. പിന്നെ തമോ ഗുണപ്രധാനികൾ ആരെ ആരാധിക്കും? ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നവരാണ് തമോ ഗുണത്തിലുള്ളവർ. അപ്പൊ 3 കൂട്ടരും ആരാധിക്കുന്നത് ഭൂതപ്രേത പിശാചികളൊക്കെ ആരാധിക്കുന്നവരാണ് തമോ ഗുണത്തിലുള്ളവര്. രാജസിക സ്വഭാവത്തിലുള്ളവര് ആസുരികമായിട്ടുള്ളവര് അസുരന്മാരെ ആരാധിക്കും. സാത്വികരാരെ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്? ഇതിൽ ഭഗവാൻ ആരാധിക്കുന്നവരെ കുറിച്ച് പറയുന്നുണ്ടോ? ഇല്ല, ഇതിൽ പറയുന്നില്ല. പറയുന്നില്ല. അപ്പൊ ആരാണ് ഭഗവാൻ ആരാധിക്കുന്നത്? സത്വഗുണത്തിലുള്ളവര്, ആര്? സാത്വിക ഗുണത്തിലുള്ളവര്. സത്വഗുണത്തിലുള്ളവര് ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. കണ്ടോ അതിലെഴുതി? വിശുദ്ധ സത്വത്തിലുള്ളവരാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അതായത് ഈ 3 ഗുണത്തിനും മുകളിൽ ഒരു ഗുണമുണ്ട്. സത്വഗുണത്തിനും മുകളിൽ ഗുണം വിശുദ്ധ സത്വം. ആ വിശുദ്ധ സത്വത്തിലുള്ളവരാണ് ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നത്. സാത്വിക സ്വഭാവത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കും. രാജസിക സ്വഭാവത്തിലുള്ള അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ള ഒരു ഭൂതപ്രേതാദികളെ ആരാധിക്കും. ഈ 3 ഗുണത്തിനും അതീതമായൊരു ഗുണം, അതാണ് വിശുദ്ധ സത്വം, വസുദേവ അവസ്ഥ. ആ ഗുണത്തിലുള്ളവർ ആരാധിക്കും? ഭഗവാനെ ആരാധിക്കും. ഭഗവാൻ ആരാധിക്കുന്നവര് ആ ഗുണത്തിലുള്ളവരാണ്, വിശുദ്ധ സത്വം. അതായത് 3 ഗുണത്തിനും അപ്പുറത്തുള്ളത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? അശാസ്ത്ര വിഹിതം ഘോരം തപ്യന്തേ യേ തപോജനഃ ദംഭാഹങ്കാര സംയുക്ത കാമരാഗാഫലാനിതഃ കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമാമചേതസഃ മാം ചൈവാന്ത ശരീരസ്ഥം താൻ മിഥ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അവിടെ ആസുരിക സ്വഭാവത്തിലുള്ളവരെ ആരാധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു അല്ലെ? എങ്ങനെയാണ് അസുര സ്വഭാവത്തിലുള്ളവരെ ആരാധിക്കുന്ന? ആസുരിക സ്വഭാവത്തിലുള്ളവരെന്ന് പറയാണ് ശാസ്ത്ര വിഹിതങ്ങളല്ലാതെ സ്വയം എന്ത് ചെയ്യാണ്? തന്നിഷ്ടത്തിന് സ്വന്തം ശരീരത്തെ അല്ലെങ്കിൽ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികളാണ് അസുര സ്വഭാവന്മാര്. അവരെന്താണ്? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതമായിട്ട് അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് കഠിന തപസ് അനുഷ്ഠിക്കുക. അതിനാണ് അവരെന്ത് ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള ഉപദ്രവങ്ങൾ ചെയ്യണത്. ശരീരത്തിനെ ഉപദ്രവിക്കുകയാണ് ചെയ്യണത്. ശരിക്കും ആ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികള് എങ്ങനെയാണ്? ആസ്തിരിക സ്വഭാവത്തിലുള്ളവരാണെന്ന് പറയാം. നമ്മളിപ്പോ ഈ കാണുന്ന പിക്ചറുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കും അല്ലെ? ഇത്തരത്തിലുള്ള പ്രവർത്തികൾ എന്താണ്? ശരിക്കും ഭഗവാൻ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. ചിലപ്പോ മരണം പോലും സംഭവിക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഇതൊക്കെ. ഇതിനെ ഒരിക്കലും ആര് അംഗീകരിക്കുന്നില്ല? ഭഗവാൻ അംഗീകരിക്കുന്നില്ല. ഇനി എന്താ പറയുന്നത് ഇവിടെ? ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. അപ്പൊ ഭക്ഷണ വിഷയം നമുക്ക് ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തില് നമുക്ക് ഉണ്ടാകും. അതേപോലെ തന്നെ യജ്ഞം, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. ഈ അധ്യായത്തിൽ പറയുന്നത്
ഭക്ഷണത്തെ കുറിച്ചും യജ്ഞം, ദാനം, തപസ്, ഈ 4 കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഈ ത്രിഗുണങ്ങൾ അനുസരിച്ച് ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ എങ്ങനെയാണ്, ഇഷ്ടാനിഷ്ടങ്ങൾ, ഭക്ഷണത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ യജ്ഞങ്ങൾ എങ്ങനെയാണ് 3 ഗുണത്തിലുള്ളവരുടെ, തപസ് എങ്ങനെയാണ് 3 ഗുണത്തിലുള്ളവരുടെ, ദാനം എങ്ങനെയാണ് 3 ഗുണത്തിലുള്ളവർ ചെയ്യുന്ന ദാനത്തെ കുറിച്ചുമാണ് നമ്മളെ ഈ 17ാമത്തെ അധ്യായം ശ്രദ്ധാ വിഭാഗങ്ങളില് പറഞ്ഞപ്പോ ഓരോരുത്തരുടെ വിശ്വാസത്തിനനുസരിച്ച് 3 തരത്തില് നമ്മൾ ഭക്ഷണത്തിന് പറയാം, യജ്ഞങ്ങൾ പറയാം, ദാനം പറയാം, തപസ് പറയാം. അതാണ് ഇനി നോക്കാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. ഞാൻ ഒരു മിനിറ്റ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഭാഗങ്ങൾ കേൾക്കുമ്പോൾ വായിക്കുമ്പോൾ ചെയ്യുന്നത് ഭഗവത് ക്ഷേമത്തിന്റെ മതപരമായ ഭാഗമാണ്. ഹരേ കൃഷ്ണ. ഒത്തിരി സൗണ്ട് കുറഞ്ഞുണ്ടാവൂല്ലോ. ഇപ്പൊ നമുക്ക് നോക്കാം. ആയു സത്വബലാരോഗ്യ സുഖ. ഹരേ കൃഷ്ണ. ഒന്നും കൂടി പറയാമോ? ഏഴാമത്തെ അല്ലെ. ആഹാരസ്തപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപാസ്തഥാദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിലും ഇഷ്ടാനിഷ്ടങ്ങളും യജ്ഞം, ദാനം, തപസ് 4 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് ഭക്ഷണം, യജ്ഞം, ദാനം, തപസ്. ഈ 4 കാര്യങ്ങളില് ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ അനുസരിച്ച് ഓരോന്നിലും എങ്ങനെയാണ് വ്യത്യാസം എന്നാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത് 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണങ്ങളെ കുറിച്ചും 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെ കുറിച്ചും 3 ഗുണത്തിലുള്ളവരുടെ ദാനത്തെ കുറിച്ചും തപസ്സിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അത് കേട്ടുകൊള്ളാനാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. ആയു സത്വബലാരോഗ്യം സുഖ പ്രീതി വിവർധനഃ രസ്യാ സ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യ ആഹാര സാത്വികി പ്രിയ സാത്വിക പ്രിയഃ. സ്വാത്വികരുടെ അതായത് സത്വഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചാണ്, ഭക്ഷണത്തിനെ കുറിച്ചാണ് പറയുന്നത്. ദീർഘായുസും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്വം പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദികരവുമായ ആഹാരമായിരിക്കും സ്വാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സ്വാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണത്തെ കുറിച്ചാണ് പറയുന്നത്. ഫസ്റ്റ് തന്നെ സത്വഗുണത്തിലുള്ളവര് എങ്ങനത്തെ ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നതും സന്തുഷ്ടിയും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നതുമായ രസമുള്ളതും പ്രീതികരമായിട്ടുള്ളതും സ്നിഗ്ധമായിട്ടുള്ളത്, അതായത് ആവശ്യത്തിന് കൊഴുപ്പുള്ള ഭക്ഷണം, ആസ്വാദികരമായിട്ടുള്ള ആഹാരമാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അതായത് ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്ന, ഓജസ്സും തേജസ്സും പ്രദാനം ചെയ്ത് നൽകുന്ന തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. അവരിഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങള് എങ്ങനെയായിരിക്കും? അത്യാവശ്യം ടേസ്റ്റ് ഉള്ളതായിരിക്കും, പ്രീതികരമായിരിക്കും, സ്നിഗ്ധമായിരിക്കും, അത്യാവശ്യം കൊഴുപ്പുള്ളതായിരിക്കും, ആസ്വാദികരമായിട്ടുള്ള ആഹാരമായിരിക്കും ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വികര് ഇഷ്ടപ്പെടുന്നത്. ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യവും സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദികരമായിട്ടുള്ള ഭക്ഷണമാണ് സ്വാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. സാത്വിക സ്വഭാവികൾ, ഇത് നമ്മൾ ഇസ്കോണില് ഭഗവാന് ഭക്ഷണം സമർപ്പിക്കുന്നു, അതായത് നിവേദിക്കാനായിട്ട് വെക്കുന്ന ഒരു രീതിയാണ്. നമ്മൾ കഴിക്കുന്ന എല്ലാതും എന്ത് പറഞ്ഞു നമ്മൾ ഭഗവാന് ഓഫർ ചെയ്തിട്ട് ഭഗവാന് നിവേദിച്ചതിനും ശേഷം മാത്രമേ നമ്മൾ സ്വീകരിക്കുള്ളൂ. അപ്പൊ നമ്മളത് ഭഗവാന്റെ കാരുണ്യാണ് നമ്മൾ പിന്നെ സ്വീകരിക്കുന്നത്. അപ്പൊ എല്ലാതും എന്ത് ചെയ്യാണ് നമുക്ക് ഭഗവാൻ ഓഫർ ചെയ്യാനായിട്ട് സാധിക്കും. ഉള്ളി വെളുത്തുള്ളി ഇല്ലാത്ത, നോൺ വെജ് അല്ലാത്ത എല്ലാം നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന് വെക്കാം. ഭഗവാന് കൊടുക്കുമ്പോ എന്ത് വേണം? ഒരു തുളസിയിലയും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. പഴവർഗ്ഗങ്ങളും പാലുൽപ്പന്നങ്ങളും തൈര് എന്തൊക്കെയാണോ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് അതൊക്കെ നമുക്ക് ഭഗവാന് കൊടുക്കാം. അടുത്തത് ഇനി രാജസിക സ്വഭാവികൾ എങ്ങനത്തെ ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറയാണ്. കട്മള ലവണ തീഷ്ണ രുക്ഷാവിദാഹിനഃ ആഹാര രാജസസ്യേഷ്ട ദുഃഖശോകാമയാ പ്രദഃ.
ഇതെവിടെ പറയുന്നത് കയ്പ്, പുളിപ്പ്, ഉപ്പ്, രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച തുടങ്ങി എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗത്തിനും വഴിവെക്കുന്നതാണ്. ഇപ്പൊ കയ്പുള്ള ഭക്ഷണം, കയ്പ് എന്ന് വെച്ചാൽ നമ്മുടെ കയ്പയ്ക്കര കയ്പല്ല, അല്ലാതെ കയ്പ് ഉണ്ടാവില്ലേ ഭക്ഷണത്തിന്, ചില കയ്പ്, ആ കയ്പ്, പുളി, അതായത് എല്ലാം എക്സ്ട്രീം ആയിരിക്കും, അവർക്ക് കൂടുതലായിരിക്കും എല്ലാത്തിന്റെ. പുളി നോർമൽ അല്ല, എല്ലാം കൂടുതൽ കയ്പുള്ളത്, പുളിപ്പുള്ളത്, ഉപ്പ് രസമുള്ളത്, കടുത്ത ചൂട്, വളരെ ചൂട്ടോടെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവര്, എരിവുള്ളവര്, ഭയങ്കര എരിവ് ഇഷ്ടപ്പെടുന്നവര്, വരൾച്ച എന്ന് പറഞ്ഞാല് ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങള്, അതൊക്കെയാണ് ആർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? രാജസിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. അത്തരം ഭക്ഷ്യങ്ങൾ നമുക്ക് എന്താണ്? ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ കൂടുതൽ ഉപ്പ് കഴിക്കുന്നത്, ഭയങ്കര ചൂടോടെ കഴിക്കുന്നത്, എരിവ് കൂടുതൽ കഴിക്കുന്നത്, ഇതൊക്കെ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. കൂടുതൽ നമ്മൾ എല്ലാത്തും നോർമലിനേക്കാളും അവർക്ക് കൂടുതലായിരിക്കും എല്ലാതും. കൂടുതൽ ഉപ്പ് വേണം, കൂടുതൽ പുളി വേണം, അല്ലെങ്കിൽ എന്താണ് പറയാ, ഭയങ്കര ചൂട് വേണം, എരിവ് വേണം ഭയങ്കര. പിന്നെന്താണ് വരൾച്ച എന്ന് പറഞ്ഞാല് ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ന് പറയാം. ഇങ്ങനെ അധികം വെള്ളമൊന്നും ഇല്ലാത്ത ഇങ്ങനെ ഡ്രൈ ആയിട്ട് എടുക്കുന്ന അത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങള്, അതൊക്കെയാണ് ആരിഷ്ടപ്പെടുന്നത്? ഈ രാജസിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. ഈ പറഞ്ഞ മുളകൊക്കെ ഇട്ട് മുളകൊക്കെ കടിച്ചു തിന്നാനായിട്ടാണ് ആർക്ക് ഇഷ്ടം? രാജസിക സ്വഭാവികൾക്ക് ഇഷ്ടം. ഇനി അടുത്തത് എന്താ പറയണത്? യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചയത് ഉച്ഛിഷ്ടാമപി ചാമേധ്യം ഭോജനം താമസ പ്രിയം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണ പദാർത്ഥങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. താമസ സ്വഭാവത്തിൽ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്ത ഭക്ഷണം, പിന്നെ സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള ഭക്ഷണം. അതായത് നമ്മള് കേടായ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ന് പറയില്ല. കേടായ എന്ന് പറയുന്നത് അതിന്റെ ആ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ട് അത് അത്രയും കേടായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? ഈ താമസിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നെന്ന് പറയാം. അതായത് ശരിയായ രീതിയിൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ അവർക്ക് സാധിക്കില്ല. അപ്പൊ അവര് ഭക്ഷണം കേടായിട്ട് കഴിക്കാനായിട്ട് അത്തരത്തിലുള്ളവരാണ് ഇഷ്ടപ്പെടുന്നത്, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഇതിലെ ഒരു കാര്യം പറയുന്നുണ്ട് അല്ലെ, 3 മണിക്കൂർ മുൻപ് പാകം ചെയ്തതെന്ന് പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണത്തിൽ നമ്മളൊക്കെ കഴിക്കുന്നത് അങ്ങനത്തെ ഭക്ഷണം ആയിരിക്കില്ലേ? അതെന്താണ് അവിടെ താമസ സ്വഭാവികൾ അങ്ങനെ ഒരു കാര്യം എടുത്ത് പറയുന്നത്? ഹരേ കൃഷ്ണ, അറിയാവോ എന്തുകൊണ്ടായിരിക്കാം? അറിയില്ല മാതാജി. പഴകിയ ഭക്ഷണം നമ്മളൊക്കെ കഴിക്കുന്നതല്ലേ 3 മണിക്കൂർ മുന്നേ കഴിഞ്ഞു. നമ്മളിപ്പോ രാവിലെ ജോലിക്ക് പോണവര് പ്രത്യേകിച്ചും രാവിലെ തന്നെ നമ്മളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മളത് കഴിക്കാനായിട്ട് പിന്നെ ചെയ്യണത് അങ്ങനെയല്ല. അതായത് 3 മണിക്കൂർ മുന്നേ പറയുന്ന വെച്ചാല് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്തിനാ ശരിക്കും? എന്തിനാ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്? ഊർജം കിട്ടാനായിട്ട് അല്ലെ? നമുക്ക് പ്രവർത്തിക്കാനായിട്ട് ഊർജം വേണം. ആ ഊർജം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ ആ ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ 3 മണിക്കൂർ മുന്നേ നമ്മൾ ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, 3 മണിക്കൂറിന് ശേഷം നമ്മൾ അത് കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ എന്ത് കുറഞ്ഞുകൊണ്ടിരിക്കും? അതിന്റെ ഗുണം കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളത് കഴിക്കുമ്പോൾ നമ്മുടെ വയറ് നിറയുന്നല്ലാതെ എന്ത് കിട്ടുന്നില്ല അതിന്? നമ്മൾ വിചാരിക്കുന്ന ആ എനർജി നമുക്ക് കിട്ടില്ല, അതിന് ഊർജ്ജം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. ആ ഭക്ഷണം കഴിക്കുന്നു, നമ്മളെ വിശപ്പ് മാറുന്നു എന്നല്ലാതെ അതിന്റെ ഒരു എക്സാക്ട് അതിന്റെ ഗുണം നമുക്ക് കിട്ടാതെ പോകും. അതാണ് അവിടെ. അപ്പൊ അതുകൊണ്ടൊരു കാര്യമില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മൾ വയറ് നിറയ്ക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നു എന്ന് മാത്രമേ ആകുന്നുള്ളൂ. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ശരിക്കും എന്തിനാണ്? ഊർജ്ജം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ? അതവിടെ കിട്ടുന്നില്ല. അതാണ് 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്ത ഭക്ഷണം തമോ ഗുണത്തിലാണെന്ന് പറയുന്നതിന്റെ കാരണം. നമ്മൾ ചെയ്യുന്നതിന് എന്ത് വേണം? നല്ലൊരു റിസൾട്ട് നമുക്ക് അവിടെ വേണം അല്ലെ? ആ റിസൾട്ട് എവിടെ കിട്ടില്ല? ഇവിടെ കിട്ടില്ല. അതാണ് അവിടെ അത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ അത് എല്ലാവർക്കും പ്രാക്ടിക്കലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ നമ്മള് വിട്ടുകളയാണ് ചെയ്യേണ്ടി വരിക. കാരണം ഇപ്പൊ ജോലിയുള്ളവർക്കൊക്കെ പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കണം എന്നില്ലല്ലോ അതൊന്നും. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ സ്വാദ് നഷ്ടപ്പെട്ട, ദുർഗന്ധമുള്ളത്, കേടായ ഭക്ഷണ പദാർത്ഥങ്ങൾ. ഇപ്പൊ ഒരു പറയുകയാണെങ്കിൽ ഒരു ഫ്രൂട്ട്സ് ഇത്രയും കേടായത് വേണ്ടത് ഭയങ്കര പൊട്ടയായി മാറി അതിൽ പിക്ചറിൽ. അപ്പൊ അത് കേടായി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അത് ചെത്തി കളഞ്ഞ് അങ്ങനെ രീതിയിൽ അവര് കഴിക്കാനായിട്ട് നോക്കും. അപ്പൊ സാത്വിക സ്വഭാവത്തിലുള്ളവരാണെങ്കിൽ അത് അങ്ങനെ തന്നെ കളഞ്ഞ് പുതിയ തീർത്ത് കഴിക്കും അല്ലെ? പക്ഷെ ഇത്തരത്തിലുള്ളവർ എന്ത് ചെയ്യും? അത് ചെത്തി, അത് മാറ്റി, അത് നന്നാക്കി അങ്ങനെയൊക്കെ നോക്കിയെടുത്ത് കഴിക്കാനായിട്ടൊക്കെ ശ്രമിക്കും. അതാണ് സാത്വിക സ്വഭാവത്തിലും തമോ ഗുണത്തിലുള്ളവരിലുള്ള വ്യത്യാസം.
അപ്പൊ 3 തരത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് നമ്മൾ കണ്ടുപ്പോ സാത്വിക സ്വഭാവത്തിലുള്ളവര്, രാജസികവും താമസികവും. സാത്വിക സ്വഭാവത്തിലുള്ളവർ എങ്ങനെയുള്ള ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവത്തിലുള്ളവര് എങ്ങനത്തെയാ ഇഷ്ടപ്പെട്ടത്? ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്ന, ദീർഘായുസ് നൽകുന്നതും ഉള്ള ഭക്ഷണം അല്ലെ? സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയായിരുന്നു നമ്മൾ പറഞ്ഞത്? ദീർഘായുസ്, ആരോഗ്യം നൽകുന്നതും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും പിന്നെന്താണ് സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നതും രസവത്തായിട്ടുള്ള പ്രീതികരമായിട്ടുള്ള ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വികർ ഇഷ്ടപ്പെടുന്നത്. രാജസിക സ്വഭാവികൾ എങ്ങനത്തെ ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? കയ്പ്, പുളി, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവുള്ളത് എല്ലാം കൂടുതലായിരിക്കും അവർക്ക്. എല്ലാതും കൂടുതൽ വേണം അവർക്ക്. അങ്ങനെയുള്ളതാണ് രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം. താമസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? കേടായ ഭക്ഷണങ്ങൾ, അതായത് പിന്നെ 3 മണിക്കൂർ പാകം ചെയ്ത ഭക്ഷണങ്ങള്, കേടായ ഭക്ഷണങ്ങള്, തൊടാൻ കൊള്ളാത്തത്, ഉച്ഛിഷ്ടം ഒക്കെയാണ് ആരിഷ്ടപ്പെടുക? താമസിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുക. അപ്പൊ 3 തരത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് നമ്മൾ കണ്ടു അല്ലെ? ഇനി നമുക്ക് യജ്ഞത്തെ കുറിച്ച് നോക്കാം. 3 തരത്തിലുള്ളവരുടെ യജ്ഞം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അഫലാകാംക്ഷിഭിർ യജ്ഞോ വിധി ദിഷ്ടോയ ഇച്ഛതേ യഷ്ടവ്യമേവേതി മനഃ സമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികം. സാത്വികമായ യജ്ഞം എന്ന് പറയുന്നതാണ് യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഫലം ആഗ്രഹിക്കുന്നില്ല, ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമായ യജ്ഞമാണ്. അപ്പൊ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ നമ്മള് ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നു, ശ്രദ്ധയോടുകൂടി ചെയ്യുന്നു, വേദവിധി പ്രകാരം ചെയ്യുന്നു, കർത്തവ്യബോധത്തോടു കൂടി ചെയ്യുന്നു. അതിന്റെ ഒരു കർത്തവ്യമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള യജ്ഞം എന്താണ്? സാത്വികമായിട്ടുള്ള യജ്ഞമാണെന്ന് പറയുന്നത്. ഫലം ആഗ്രഹിക്കാതെ കർത്തവ്യബോധത്തോടെ ചെയ്യുന്നതാണ് സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. ഇനി രാജസികമായ ഉദാഹരണം എന്ത്? ആ യജ്ഞത്തിനൊരു ഉദാഹരണം അതായത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികള്. യജ്ഞം എന്ന് പറഞ്ഞാല് നമുക്ക് എന്താ പറയാ? ഇപ്പൊ കലിയുഗത്തിൽ നമ്മളെ യജ്ഞം നാമജപാണെന്ന് പറഞ്ഞില്ലേ നമ്മൾ? അപ്പൊ ഈ കലിയുഗത്തിൽ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഉദ്ദേശം നിർത്തിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, ഇപ്പൊ നമ്മള് അമ്പലത്തിൽ പോണത് തന്നെ എടുക്കൂ. നമ്മൾ അമ്പലത്തിൽ പോകാണ്. നമ്മൾ അമ്പലത്തിൽ പോകുന്നത് നമ്മുടെ കുറെ ആഗ്രഹങ്ങൾ പറയാനായിട്ട് ഒരു ലിസ്റ്റും കൊണ്ട് നമ്മൾ പോകുകയാണെങ്കിൽ അത് ഏതില് വരില്ല? സാത്വികത്തിൽ വരില്ല. നമ്മൾ അവിടെ ചെന്നിട്ട് കുറെ നമുക്കൊരു ലിസ്റ്റ് ഉണ്ട്, നമ്മളെ കുറെ കാര്യങ്ങൾ പറയാണ്. എനിക്ക് അങ്ങനെ വേണം, എനിക്ക് എന്റെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടായിരിക്കണം, എന്റെ മക്കൾക്ക് അങ്ങനെ ഗുണം ഉണ്ടാവണം, അങ്ങനെ കുറെ ലിസ്റ്റും കൊണ്ട് നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കാന്ന് വിചാരിക്കും. അപ്പൊ അതെന്തായില്ല? സാത്വികമായിട്ടുള്ള ഒരു യജ്ഞം ആവില്ല. അത് നമ്മൾ ചെയ്യുന്ന കർമ്മം പ്രവൃത്തി ഉണ്ടല്ലോ. മനസ്സിലായി ഞാൻ പറഞ്ഞത്? മനസ്സിലായി. അപ്പൊ അത് മാറി അത് രാജസികമായിട്ട് മാറും അല്ലെ? അങ്ങനെയായിട്ട് മാറും. നമ്മൾ പ്രയോജനത്തിന് വേണ്ടി ചെയ്യുന്നതായിട്ട് മാറും. അപ്പൊ അടുത്തത് വായിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അഭിസന്ധായ തു ഫലം ദമ്പാർത്ഥമഭിചൈവയത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായി അനുഷ്ഠിക്കുന്ന യജ്ഞം രാജസം എന്നറിയുക അല്ലയോ ഭാരതശ്രേഷ്ഠ. അപ്പൊ ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണെന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞത്. അപ്പൊ ആ യജ്ഞം എന്തിലേക്ക് മാറും? നമ്മളിപ്പോ ശരിക്കും പറഞ്ഞ രാവിലെ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോ അത് സാത്വികാണ് ശരിക്കും അല്ലെ? പക്ഷെ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകുന്നത് നമ്മുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ അല്ലെങ്കിൽ ഭഗവാനെ ഒന്ന് കാണാം എന്ന് മാത്രമാണ് നമുക്ക് ലക്ഷ്യം. നമുക്ക് ഭഗവാന്റെ ദർശനം എടുക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകുകയാണെങ്കിൽ അത് സാത്വികമാകാം. പക്ഷെ നമ്മൾ ആ പോകുന്നതിന്റെ പിന്നിൽ നമുക്ക് കുറച്ച് ലക്ഷ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് എന്തായി മാറും? രാജസികമായിട്ട് മാറും. നമ്മുടെ പ്രയോജനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്നും അമ്പലത്തിൽ പോകുന്നുണ്ട്, ഞാൻ ഭയങ്കര ഭക്തയാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നെങ്കിൽ അതെന്താണ്? രാജസികമായിട്ടുള്ള യജ്ഞമാണെന്ന് പറയാം. മനസ്സിലായത് ഇപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട് സ്വർഗരാജ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മള് പറയുന്നില്ലേ? അതായത് യജ്ഞങ്ങളും ദാനങ്ങളും ഒക്കെ അനുഷ്ഠിക്കുക, സ്വർഗം നമ്മളൊരു പുണ്യം നേടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്താണ്?
രാജസികത്തിൽ വരുന്നതാണ്. അപ്പൊ നമ്മള് ഈ തരത്തിലുള്ള യജ്ഞങ്ങളൊക്കെ രാജസികമായിട്ടുള്ളതെന്ന് പറയാം. നമുക്ക് പറയാൻ പറ്റിയ എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ അമ്പലത്തിൽ പോകുന്നത്. ഇപ്പൊ രാവിലെ നമ്മൾ ഒന്നും ഒരു ഉദ്ദേശമില്ല, നമ്മൾ ഭഗവാനെ കാണാം, ഭഗവാന്റെ ദർശനം എടുക്കണം, രാവിലെ ദിവസം തുടങ്ങുമ്പോ ഭഗവാനെ കാണാം, അത് മാത്രം നമ്മളെ മനസ്സിലുള്ളൂ. അങ്ങനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ ദർശിക്കാൻ വേണ്ടി പോകുകയാണെങ്കിൽ അത് സാത്വികാണ്. നേരെ മറിച്ച് നമുക്ക് അവിടെ പോയിട്ട് ഇന്നത്തെ ദിവസം മുഴുവൻ നമുക്ക് നന്നായിട്ടിരിക്കണം, നമ്മൾക്ക് ഇന്ന് നല്ല സുഖം ഉണ്ടായിരിക്കണം, നമുക്ക് നല്ല സന്തോഷം ഉണ്ടായിരിക്കണം, അങ്ങനെ നമ്മുടെ കുറെ ലിസ്റ്റും കൊണ്ട് നമ്മൾ പോകുകയാണെങ്കിൽ അത് എന്തായിട്ട് മാറും? നമ്മുടെ പ്രയോജനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നെങ്കിൽ അത് രാജസികമായിട്ടുള്ള യജ്ഞമാണെന്ന് പറയാം. വിധിഹീനമസൃഷ്ടാനം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചഹ്യതേ. ഇനി യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോ വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ള യജ്ഞം. ഇനി യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോ വേദവിധികൾ അനുസരിക്കുന്നില്ല, പിന്നെ പ്രസാദം വിതരണം ചെയ്യുന്നില്ല, മന്ത്രോച്ചാരണം നടത്തുന്നില്ല, പൂജാരിക്ക് ദക്ഷിണയും കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ വിശ്വാസവും ഇല്ല നമുക്ക്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്താണ്? അത് തമോ ഗുണത്തിലുള്ള യജ്ഞാണ്. ഇപ്പൊ നമ്മളെ വീട്ടില് എന്താണ് എല്ലാവരും പറഞ്ഞു, ഇപ്പൊ പുതിയൊരു വീട് പണിതു, നമ്മൾ പുതിയ വീട്ടില് ഗൃഹപ്രവേശം നടത്തണം, അപ്പൊ ഗണപതി ഹോമം ചെയ്യണം എന്ന് എല്ലാവരും പറഞ്ഞു. ഇപ്പൊ നമ്മൾ പറയാണ് ഗണപതി ഹോമം നടത്തണം എന്ന് പറഞ്ഞു. അപ്പൊ ഗണപതി ഹോമം നടത്തണം എന്ന് പറഞ്ഞിട്ട് വീട്ടിലുള്ളവരെ നിർബന്ധപ്രകാരം ചെയ്യുന്നതാണ്. എനിക്ക് വിശ്വാസം ഇല്ല അതില്, പക്ഷെ വീട്ടിലുള്ളവരെ നിർബന്ധപ്രകാരം ഞാൻ അത് ചെയ്യുന്നതാണ്. പിന്നെന്താണ്? അപ്പൊ ചെയ്താ പോരെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ വേദശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം ഒന്നും ചെയ്യുന്നില്ല. പിന്നെ പ്രസാദം ഒന്നും കൊടുക്കുന്നില്ല ആർക്കും. നമ്മളൊരു യജ്ഞങ്ങൾ നടത്തി കഴിഞ്ഞ് എന്ത് ചെയ്യണം? പ്രസാദം വിതരണം ചെയ്യണം എല്ലാവർക്കും. അത് മുഴുവനാകണമെങ്കിൽ എപ്പോഴും എന്ത് ചെയ്യണം? പ്രസാദം വിതരണം ചെയ്യണം. അപ്പൊ പ്രസാദം ഒന്നും കൊടുക്കുന്നേ ഇല്ല ആർക്കും. കാരണം അതിന്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ ഒരു ഹോമം നടത്തിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് പ്രസാദം ഒന്നും ചെയ്യുന്നില്ല. മന്ത്രോച്ചാരണവും ഇല്ല, വെറുതെ ഇങ്ങനെ കുറച്ച് കൂട്ടി എന്താ പറയാ ഇട്ട് കത്തിച്ചു ചെയ്യുന്നു എന്നല്ലാതെ മന്ത്രോച്ചാരണം ചെയ്യുന്നില്ല. പിന്നെ ആ പൂജാരിക്കാണെങ്കിലോ ദക്ഷിണയും കൊടുക്കില്ല. കാരണം ഇത് തന്നെ ചെയ്യുന്നത് മറ്റുള്ളവർ പറഞ്ഞ നിർബന്ധം കൊണ്ടാണ്. ഇപ്പൊ വീടുണ്ടാക്കി ഇനി അതിന്റെ കുറെ പോയി അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ ചെയ്യാണ്. പൂജാരിക്ക് ദക്ഷിണയും കൊടുക്കാൻ പറ്റില്ല. ഇതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണ്. അങ്ങനെ നമ്മൾ ചെയ്യേണ്ട ഒരു ആവശ്യം തന്നെ ഇല്ല. അത്തരത്തിലുള്ള യജ്ഞമാണ് എന്ത്? തമോ ഗുണത്തിലുള്ള യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, പിന്നെ വിശ്വാസവും ഇല്ല നമുക്ക്, മറ്റുള്ളവർ പറഞ്ഞത് കൊണ്ട് നമ്മൾ അത് ചെയ്തു പോകുന്നതാണ്. അങ്ങനെ ചെയ്യപ്പെടുന്ന യജ്ഞമാണ് എന്ത്? തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ അതുകൊണ്ടൊന്നും യാതൊരു ഗുണമില്ല, തിരിച്ചെന്താണത്? തമോ ഗുണത്തിലേക്ക് മാറാണ് അതൊക്കെ ഇരുന്നിട്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്തിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്? നമ്മൾ ഈ പറഞ്ഞ യജ്ഞവും ദാനവും തപസ്സൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് നമ്മളെ പുണ്യ ഫലങ്ങൾ കിട്ടാൻ വേണ്ടി. നമ്മള് നൃഗരാജാവിന്റെ കഥ കേട്ടിട്ടുണ്ടായിരുന്നില്ലേ? നമ്മള് അതായത് പുണ്യഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് ശരിക്കും. പക്ഷെ നമുക്ക് ഓപ്പോസിറ്റ് ഫലമാണ് അവിടെ കിട്ടുന്നത് അതിന്റെയൊക്കെ. അതാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് ഓപ്പോസിറ്റ് ഫലം കിട്ടുന്നു എന്നുള്ള രീതിയിൽ. അപ്പൊ നമ്മളിവിടെ 3 തരത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് കണ്ടു. നമ്മള് സാത്വിക ഗുണത്തിലും തമോ ഗുണത്തിലും രജോ ഗുണത്തിലുള്ള. സാത്വിക ഗുണത്തിലുള്ള യജ്ഞം എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? സാത്വിക ഗുണത്തിലുള്ള യജ്ഞം എല്ലാം ആഗ്രഹിക്കാതെ ലക്ഷ്യമില്ലാതെ ചെയ്യുന്നവന്, അതായത് ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നത്, ഫലം ഉദ്ദേശിക്കാതെ ഒരിക്കലും നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ നമ്മുടെ കർത്തവ്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് വേദവിധി പ്രകാരം ചെയ്യുന്നത് എന്താണ്? തരത്തിലുള്ള യജ്ഞങ്ങള് സാത്വികമായിട്ടുള്ളത്. പിന്നെ അടുത്തത് രാജസികം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പറഞ്ഞത്? ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി, ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന രാജസികമായിട്ടുള്ളത്. താമസികമായിട്ടുള്ളത് എങ്ങനെയാണ്? വേദവിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം ഇല്ലാതെയും മന്ത്രോച്ചാരണം ഇല്ലാതെയും ദക്ഷിണ കൊടുക്കാതെ ചെയ്യുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ അതിന്റെ തിരിച്ചൊരു ആക്ഷൻ നമ്മൾ നടത്തിയിരിക്കണം. ഇപ്പൊ നമ്മൾ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും, ഇപ്പൊ നമ്മള് പ്രസാദം വിതരണം ചെയ്യാതെ, നമ്മള് പ്രസാദം കൊടുക്കാന്നുള്ളത് ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എന്ത് ചെയ്താലും അതിന്റെ പ്രസാദം കൊടുത്തിരിക്കണം നമ്മള്. പിന്നെ അതുപോലെ തന്നെ ദക്ഷിണ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുക, ഇത് രണ്ടും നമ്മള് മന്ത്രോച്ചാരണം, ഇതൊക്കെ അതിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾ. അപ്പൊ ഇതൊന്നും ചെയ്യാതെ നമ്മൾ യജ്ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാല് അത് യാതൊരു കാര്യവും ഇല്ല എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഞങ്ങൾ യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു. ഇനി തപസ്സിനെ കുറിച്ച് പറയാണ്.
മൂന്ന് തരത്തിലുള്ള തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ദേവദീക്ഷ, ഗുരു പ്രാജ്ഞ, പൂജനം, ശൗചമാർജവം, ബ്രഹ്മചര്യ, അഹിംസ, ശാരീരം തപ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരിക തപസ് എന്ന് പറയുന്നു. അപ്പൊ തപസ്, ഈ തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ തപസ് മൂന്ന് തരത്തിൽ തപസ് ഉണ്ട്. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. മൂന്ന് തരം തപസ്. ഒന്ന് ശാരീരികം, മാനസികം, വാഗ്മയം. അപ്പൊ അതില് ശാരീരിക തപസ് എന്ന് പറയുന്നത് ഭഗവാന് പരമപുരുഷനെ ബ്രാഹ്മണന്മാരെ, ആധ്യാത്മിക ആചാര്യന്മാരെ, മാതാപിതാക്കള്, പിന്നെ അതുപോലെ സമൂഹത്തില് ഉന്നത നിലയിൽ നിൽക്കുന്നവര്, അങ്ങനെയുള്ളവരെ നമ്മൾ ആദരിക്കുക അല്ലെങ്കിൽ ആരാധിക്കുന്നത്. പിന്നെ നമ്മുടെ ദേഹത്തിന്റെ ശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ശാരീരിക തപസ്സിൽ വരുന്നതാണ്. അപ്പൊ നമ്മുടെ ഒരു കടമയാണ് നമ്മള് അച്ഛനമ്മമാരെ ആദരിക്കുക എന്ന് പറഞ്ഞാലും അവരെ ബഹുമാനിക്കണം, ഭഗവാനെ ആദരിക്കണം, ആരാധിക്കുക, ബ്രാഹ്മണന്മാര്, ആധ്യാത്മിക ആചാര്യന്മാര്, പിന്നെ അതേപോലെ തന്നെ അങ്ങനത്തെ ഉന്നത വ്യക്തികൾ ഉണ്ടാവും. ആ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന അത്തരത്തിലുള്ള വ്യക്തികളെ നമ്മൾ ആദരിക്കുക അല്ലെങ്കിൽ ആരാധിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്താണ് പെരുമാറ്റം, അവരോട് കാണിക്കുന്ന പെരുമാറ്റം, ലാളിത്യത്തോടുകൂടി പെരുമാറുക, ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, അഹിംസ, പിന്നെ ദേഹശുദ്ധി, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ശാരീരികമായ തപസ്സില് വരുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഇനി അടുത്തത് വാഗ്മയ തപസ്. അനുദ്യേകരം വാക്യം സത്യം പ്രിയഹിതാം ചതയത് സ്വാധ്യായാഭ്യാസനം ചെയ്വ വാഗ്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണമാണ് ഇതിൽ വരുന്നത് വാഗ്മയ തപസ്. രണ്ടാമത്തേതാണ് വാഗ്മയ തപസ്. അതെങ്ങനെയാണ് വാഗ്മയ തപസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സത്യം പറയണം. നമ്മൾ എന്ത് ചെയ്തിരിക്കണം? സത്യമായിരിക്കണം പറയേണ്ടത്. പിന്നെന്താണ്? പ്രയോജനകരമായിരിക്കണം. നമ്മൾ പറയുന്ന കാര്യം കേൾക്കുന്നവർക്ക് പ്രയോജനകരമായതായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, അവർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംസാരം ആയിരിക്കരുത്. പിന്നെ അത് ഹിതകരമായിട്ടുള്ള കാര്യമായിരിക്കണം. പിന്നെ പതിവായിട്ടുള്ള ഹിതപരമായിട്ടുള്ള സംഭാഷണം, ഇതൊക്കെയാണ് എന്തിൽ വരുന്നത്? വാഗ്മയ തപസ്സില്. പിന്നെ മന്ത്രോച്ചാരണങ്ങളും എന്തിൽ വരും? വാഗ്മയ തപസ്സിൽ വരും. അപ്പൊ നമ്മൾ പറയുന്ന കാര്യം സത്യമായിരിക്കണം പറയേണ്ടത്, നുണ പറയാൻ പാടില്ല. പിന്നെ കേൾക്കുന്നവർക്ക് ആർക്കെങ്കിലും പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം നമ്മൾ പറയുന്നത്. കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, അവർക്ക് അത് കേൾക്കുമ്പോൾ അവർക്ക് അതുകൊണ്ട് ടെൻഷൻ ഉണ്ടാകാൻ പാടില്ല. ഹിതകരമായിട്ടുള്ള സംഭാഷണം, അങ്ങനെയാണ് അതാണ് എന്തിൽ വരുന്നത്? വാഗ്മയ തപസ്സിൽ വരുന്നത്. അപ്പൊ നമ്മള് ഇതിൽ പറയുമ്പോ നമുക്കിപ്പോ ഇതിലൊരു കാരണം തിരുത്തി പറയാം. നമ്മള് അതായത് ഇപ്പൊ ഒരു ഡോക്ടർ ഒരു ഹോസ്പിറ്റലിൽ ഒരു രോഗി ഭയങ്കര മരിക്കേണ്ട ഒരു അവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പൊ ആ രോഗിയെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ ആ ഡോക്ടറെ അടുത്ത് രോഗി ചോദിക്കും, ആ ഡോക്ടർ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയും. അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോ അല്ലെ, ഡോക്ടർ പറയും വീട്ടിലേക്ക് പോയിക്കും. അപ്പൊ രോഗി ചോദിക്കും എന്റെ അസുഖം മാറിയോ എന്ന് ചോദിക്കും. അപ്പൊ ഡോക്ടർ സത്യം പറയാൻ പാടുള്ളൂ അല്ലെ, നമ്മളിപ്പോ വാഗ്മയ തപസ് അനുസരിച്ച്. അപ്പൊ ഡോക്ടർ എന്ത് പറയും? ഇല്ല, നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഇനിയിപ്പോ ഏത് സമയത്ത് മരണം സംഭവിക്കും, അതുകൊണ്ട് വീട്ടിൽ പോയിക്കോളാനായിട്ട് പറയാ ആ ഡോക്ടർ പറയുന്നത്. അപ്പൊ അത് ഏത് വാഗ്മയ തപസ്സാണോ വരുന്നത്? അതിൽ വരുന്നതാണോ? എന്താണ് വരെ സംഭവിക്കാത്? ഏതിലാണ്? വാഗ്മയ തപസ് അല്ല. അല്ല. എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇതിൽ ഏതാണ് നമ്മൾ അതിൽ എടുക്കേണ്ടത്? വാഗ്മയ തപസ് അല്ല അല്ലെ. വാഗ്മയ തപസ് ആവണമെങ്കിൽ നമ്മൾ ഇതിൽ ഏത് പ്രയോഗിക്കണം? ഈ പറഞ്ഞതില് വ്യാകുലപ്പെടുത്തുന്ന കാര്യങ്ങൾ പറയാൻ പാടില്ല അല്ലെ. കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതുമായിരിക്കണം എന്ന് പറഞ്ഞു അല്ലെ. അത് മിതമായ സംഭാഷണം, ഹിതകരമായ സംഭാഷണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കത്ത. അപ്പൊ ആ രോഗിയോട് എന്താ പറയേണ്ടത്? ഒരു പ്രോബ്ലം ഇല്ല, നിങ്ങൾക്ക് വീട്ടിൽ പോകാം എന്ന് പറയാം. കാരണം അവിടെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ആ വ്യക്തിയെ, അവർക്ക് ടെൻഷൻ ഉണ്ടാക്കാൻ പാടില്ല. നമ്മൾ പറയുന്ന സത്യമാണ് നമ്മൾ പറയുന്നത്, ആ സത്യം മറ്റുള്ളവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. ചില സമയത്ത് നമ്മൾ എന്ത് വേണ്ടി വരും? നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടി. അതാണ് അവിടെ വാഗ്മയ തപസ്. മനസ്സിലായില്ലേ? അപ്പൊ എല്ലാ സമയത്തും സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് എങ്ങനെയാണ്? ആ സത്യം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സത്യമാണോ എന്ന് കൂടി നമ്മൾ നോക്കണം. അങ്ങനെയുള്ള സത്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? മറച്ചു തന്നെ വെക്കണം. ക്ലിയർ ആയല്ലോ അത് വാഗ്മയ തപസ്? അപ്പൊ ഇതില് നമുക്ക് വേറൊരു കാര്യം കൂടി പറയാം. യുധിഷ്ഠിരൻ ഇല്ല, യുധിഷ്ഠിര മഹാരാജാവ് ധർമ്മിഷ്ഠനാണ്, സത്യം മാത്രമേ പറയുള്ളൂ. യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്ത് ഭഗവാൻ എന്ത് പറഞ്ഞു? ഒരു അസത്യം പറയാൻ പറഞ്ഞു അല്ലെ. അറിയോ? കേട്ടിട്ടുണ്ടോ? നമ്മളെ ആരാണ്? അശ്വത്ഥമാവ്.
അശ്വത്ഥാമ മരണപ്പെട്ടു എന്ന് പറയാനായിട്ട്. പക്ഷെ ഭഗവാനാണ് പറഞ്ഞത്. പക്ഷെ എങ്കിൽ പോലും ആ അസത്യം പറയാൻ ആര് തയ്യാറായില്ല? യുധിഷ്ഠിര മഹാരാജാവ് തയ്യാറില്ല. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിന്റെ രഥം എപ്പോഴും എങ്ങനെയാ പോകുന്നത്? ഭൂമിക്ക് മേലെ കൂടെ കാരണം ഭഗവാൻ അത്രയും ധർമ്മിഷ്ഠനാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ശരി അങ്ങനെ നുണ പറയാൻ പറ്റില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ. ഭീമന്റെ അടുത്ത് പറഞ്ഞു, അശ്വത്ഥമാവ് എന്ന് പറഞ്ഞ ആനനെ കൊല്ലാൻ പറഞ്ഞു. അങ്ങനെ കൊല്ലുമ്പോ എന്തായി? അശ്വത്ഥമാവ് എന്ന ആന ചത്തു എന്ന് പറയാനായിട്ട്. അപ്പൊ ആന എന്ന് പതുക്കെ പറയാ കാര്യം. അപ്പൊ അശ്വത്ഥമാവ് വന്നല്ലോ അവിടെ. അങ്ങനെ പറഞ്ഞു. ശരി, പക്ഷെ അത് പറഞ്ഞു. പക്ഷെ എന്താ സംഭവിക്കുന്നത്? യുധിഷ്ഠിരന്റെ രഥം താഴേക്കിരുന്നു. കാരണം ഭഗവാൻ എന്താണ് പറയുന്നത് അതാണ് എന്ത്? ധർമ്മം. ഭഗവാൻ പറയുന്നതാണ് ധർമ്മം. ശരിക്കും യുധിഷ്ഠിര മഹാരാജൻ. അപ്പൊ നമ്മളെ യുക്തി അനുസരിച്ച് ചിന്തിക്കുമ്പോ എന്താണ്? യുധിഷ്ഠിരൻ സത്യം മാത്രം പറയുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയെ കൊണ്ട് നുണ പറയിപ്പിക്കുകയാണ് അല്ലെ? പക്ഷെ എന്താണ്? ഭഗവാൻ എന്താണോ ഇച്ഛിക്കുന്നത് അതാണ് ധർമ്മം. അതിനപ്പുറത്തേക്ക് ഒരു ചോദ്യം നമുക്കില്ല. ഇപ്പൊ ഒറ്റടിനടുത്ത് സംഭവിക്കുകയാണ്, രഥം താഴ്ത്തിക്കിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും എങ്ങനെയായിരിക്കണം? സത്യം പറയുന്നത് നമ്മൾ നോക്കിയിട്ടായിരിക്കണം അത് ചെയ്യേണ്ടതെന്ന് മാത്രം. ഹരേ കൃഷ്ണ. അപ്പൊ വാഗ്മയ തപസ്. ഇനി അടുത്തത് എന്താണ്? മാനസിക തപസ്. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവി നിഗ്രഹ ഭാവസംശുദ്ധിരിത്യേത തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇത് മാനസിക തപസ്സിൽ വരും. ഇപ്പൊ മാനസിക തപസ് എന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞത്? ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള വിരക്തി. അതാണ് നമുക്ക് എന്തിൽ വരുന്നത്? മാനസിക തപസ്സിൽ വരുന്നത്. നമുക്ക് ഇന്ദ്രിയമായിട്ടുള്ള വിഷയങ്ങളോട് നമുക്ക് വിരക്തി ഉണ്ടാകുമ്പോ നമ്മള് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ മനസ്സിനെ പ്രേരിപ്പിക്കുക. അപ്പൊ നമുക്ക് സംതൃപ്തി ഉണ്ടാകുക, സൗമ്യമായിട്ടുള്ള സൗമ്യത, പിന്നെ മൗനം, ആത്മസംയമനം, സ്വഭാവത്തിൽ വരുന്ന പരിശുദ്ധി, ഇതൊക്കെ എന്തിൽ വരും? മാനസിക തപസ്സിൽ വരുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങളല്ല. അപ്പൊ മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യാം? മറ്റേ കാപ്പട്യങ്ങളിൽ നിന്നൊക്കെ മാറ്റിയിട്ട് നമ്മള് മറ്റുള്ളവരെ മുന്നിൽ മറച്ചു പിടിച്ച് സംസാരിക്കുന്ന പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അതല്ലാത്തത് നമ്മള് അങ്ങനെയുള്ളതാണ് എന്ത്? മാനസികമായ തപസ് എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള തപസ്സിനെ കുറിച്ച് പറഞ്ഞു. ശാരീരികം, വാഗ്മയം, മാനസികം. ശാരീരിക തപസ് എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ കണ്ടത്? ഭഗവാനെ അല്ലെങ്കിൽ എന്താണ് ബ്രാഹ്മണന്മാരെ, പിന്നെ ഉന്നത വ്യക്തികളെ, മാതാപിതാക്കളൊക്കെ ആദരിക്കുന്നതും, പിന്നെ അതുപോലെ തന്നെ ശരീരശുദ്ധി, പിന്നെന്താണ് ബ്രഹ്മചര്യം, അഹിംസ, ഇതൊക്കെ പാലിക്കുന്നതാണ്. ലാളിത്യം, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ശാരീരിക തപസ്സിൽ വരുന്നതായിട്ട് കണ്ടു അല്ലെ? ഇനി അടുത്തത് നമ്മൾ കണ്ടത് വാഗ്മയ തപസ്സായിരുന്നു. വാഗ്മയ തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യം പറയണം, കേൾക്കുന്നവർക്ക് പ്രയോജനകരമാകുന്നതായിരിക്കണം, ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരമായ സംഭാഷണമായിരിക്കണം, പിന്നെ വേദമന്ത്രോച്ചാരണം എന്തിൽ വരും? രണ്ടാമത്തെ വാഗ്മയ തപസ്സിൽ വരും. പിന്നെ മാനസിക തപസ് എന്ന് പറഞ്ഞാല് സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഒക്കെ എന്തിൽ വരുന്നതാണ്? മാനസിക തപസ്സില് വരുന്നത്. തപസ്സിനെ കുറിച്ച് നമ്മൾ കണ്ടു. ഈ 3 തരം തപസ്സും എങ്ങനെയാണ് ചെയ്യണത് നമുക്ക് നോക്കാം. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരേ അഫലാകാംക്ഷിഭിർയുക്തേ സ്വാത്വികം പരിചക്ഷതേ. ഈ 3 വിധത്തിലുള്ള തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെയും ഭഗവാന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചാൽ അത് സാത്വികം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ 3 തരം തപസ് ചെയ്യുന്നതും ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾക്കല്ലാതെ ആധ്യാത്മിക വിശ്വാസത്തോടു കൂടി ഭഗവാന് വേണ്ടി അനുഷ്ഠിച്ചു പോകാറുണ്ടെങ്കിൽ അതെന്താണ്? സ്വാത്വികമായിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ശാരീരിക തപസ്സും വാഗ്മയ തപസ്സും മാനസിക തപസ്സും ഭഗവാന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം അവിടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതെന്താണ്? സ്വാത്വികമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവയേത് ക്രിയത്തെ തദിഹ പ്രോക്തം രാജസം ചലമദ്രുവം. ഇനിയോ ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസികം, ക്ഷണികമാണ്, അനിശ്ചിതമാണത്. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, ആരാധന നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ്. അതായത് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന തരത്തിലുള്ള തപസ്സുകൾ, അതൊക്കെ എന്താണ്? അല്ലെങ്കിൽ മറ്റുള്ളവരെ ആരാധന നേടാൻ, ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് രാജസികം.
രാജസികം അത് അനിശ്ചിതമായിട്ടുള്ളതാണ്, ക്ഷണികമായിട്ടുള്ളതാണ് എന്ന് പറയാം. അപ്പൊ ഈ രജോ ഗുണപ്രധാനികള് അതവരെന്താ ചെയ്യുന്ന ആശ്രിതന്മാരെ കൊണ്ട് നമ്മള് ഇപ്പൊ രജോ ഗുണത്തിലുള്ളവര് നമ്മൾ പറഞ്ഞില്ല അല്ല ആരെയാണ് ആശ്രിക സ്വഭാവത്തിലുള്ളവരെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞു. അതായത് ആൾദൈവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും? മറ്റുള്ളവരെ കൊണ്ട് കാല് കഴുകിക്കുക, അവരുടെ ശുശ്രൂഷകൾ ചെയ്യിക്കുന്നു, പിന്നെ അതേപോലെ തന്നെ പൂജ ചെയ്യിപ്പിക്കുന്നു, അങ്ങനെ പറഞ്ഞിട്ട് അവരിൽ നിന്ന് കുറെ ധനം മേടിക്കാം. അങ്ങനത്തെ രീതിയിലുള്ള തപസ്സിന്റെ പല പേരില് കുറെ ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്യുന്നതുണ്ടാവും. ഇത് രാജസികമായിട്ടുള്ളതാണ്. അത് ക്ഷണികമാണ്, അനിശ്ചിതമാണ് എപ്പോഴും. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, ആരാധന നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ്. അത് ക്ഷണികമായിരിക്കും, അനിശ്ചിതമായിരിക്കും. ഇനി അടുത്തത് താമസികമായിട്ടുള്ളത്. മൂഢോ ഗ്രാഹേണാത്മനോ യത്പീഠയാ ക്രിയതേ തപഃ പരസ്യേത്സദാനാർത്ഥം വാ തത്തമാസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് സമോ ഗുണത്തിലുള്ളത്. നമ്മുടെ മൂഢമായ ബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ്. അപ്പൊ നമ്മൾ തപസ് ചെയ്യുന്നത് നമ്മൾ എങ്ങനെയാണ്? മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് കഷ്ടപ്പാടുണ്ടാക്കാൻ, അവരെ പരിക്കേൽപ്പിക്കാൻ, അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തോടെയാണെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള തപസ്സാണ്. ഇപ്പൊ ഹിരണ്യകശിപു അസുരന്മാര് അവര് തപസ് ചെയ്ത് എന്താണ്? ദേവന്മാരൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത്തരത്തിലുള്ള തപസ് എന്താണ്? അത് തമോ ഗുണത്തിലുള്ള തപസ്സാണെന്ന് പറയാം. അതായത് തനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന മാത്രമല്ല മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഉദ്ദേശം. അങ്ങനത്തിലുള്ള തപസ് എപ്പോഴും തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ തപസ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. സാത്വികവും രാജസികവും താമസികമായിട്ടുള്ളത്. 3 തരത്തിലുള്ളത് എങ്ങനെയാണ് പറഞ്ഞ? സാത്വികം നമ്മൾ എങ്ങനെയാ പറഞ്ഞത്? സാത്വിക തപസ് ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കും. വിശ്വാസത്തോടെ ബഹുമതി ആരാധന ഒന്നും ഇല്ലാതെ, അതായത് നമ്മൾ എന്താണ് ആധ്യാത്മിക വിശ്വാസത്തോടെ ആ നേട്ടങ്ങൾ ഒന്നും ആഗ്രഹിക്കാതെ ചെയ്യുകയാണെങ്കിൽ അത് സാത്വികം. നേരെ മറിച്ച് രാജസികം എന്താണ്? അഹങ്കാരം കൊണ്ട് നമ്മൾ ആ ബഹുമതിയും ആരാധനയൊക്കെ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് രാജസികം. താമസികം എന്താണ്? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? അത് താമസികമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞു. ഇതുവരെ മനസ്സിലായോ എല്ലാവർക്കും? ഇനി അടുത്തത് ദാനത്തെ കുറിച്ച് പറയാണ്. അടുത്തത് ദാനം. ദാതവ്യാമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശകാലേച്ച പാത്രേച്ച തഥാനം സാത്വികീം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികം. അപ്പൊ സാത്വികമായ ദാനം എന്ന് പറയുന്നത് എന്താണ്? കർത്തവ്യം എന്ന ബോധത്തോടെ നമ്മുടെ കർത്തവ്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് പ്രതിഫലം കൂടാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനമാണ് എന്ത്? സാത്വികമായ ദാനം. അപ്പൊ ദാനം കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചിന്തിച്ചിരിക്കണം? നമ്മൾ കർത്തവ്യ ബോധത്തോടെ ആയിരിക്കണം ദാനം കൊടുക്കുന്നത്. അതെങ്ങനെയായിരിക്കണം? പ്രതിഫലം ആഗ്രഹിക്കാതെ ആയിരിക്കണം നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുത്താൽ എനിക്ക് നാളെ ഇതിൽ കൂടുതൽ തിരിച്ചു കിട്ടും എന്ന് ചിന്തിക്കാതെ ആയിരിക്കണം നമ്മൾ ദാനം കൊടുക്കേണ്ടത്. ഉചിതമായ സ്ഥലത്ത് വെച്ചായിരിക്കണം കൊടുക്കേണ്ടത്. പുണ്യസ്ഥലങ്ങളിൽ വെച്ചോ, പിന്നെ സൂര്യഗ്രഹണ മുഹൂർത്തങ്ങളിൽ വെച്ചോ, മാസാന്ത്യത്തിലോ, ഒരു വിശിഷ്ട ബ്രാഹ്മണന്, പിന്നെന്താണ് പറഞ്ഞ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്, വിശിഷ്ടമായിട്ടുള്ള സ്ഥലങ്ങൾ ബ്രാഹ്മണന്മാർക്ക് അല്ലെങ്കിൽ വൈഷ്ണവർമാർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യാം? ദാനം ചെയ്യാം. ക്ഷേത്രങ്ങളിൽ വെച്ച് കൊടുക്കുന്ന ദാനം പ്രശസ്തമായിട്ടുള്ള ദാനമാണ്. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? പക്ഷെ ഫലം പ്രതീക്ഷിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്യുന്ന ദാനമാണ് എന്ത്? സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറഞ്ഞു. അപ്പൊ വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം. അപ്പൊ നേരെ മറിച്ച് നമ്മളൊരു പാവപ്പെട്ടവന്, ദരിദ്രനായിട്ട് ഒരു വ്യക്തിക്ക് നമ്മൾ ദാനം കൊടുക്കാണ്. ദരിദ്രൻ ആരായിക്കോട്ടെ നമ്മൾ ദാനം കൊടുക്കാണ്. ആ ദാനം നമ്മൾ അനുകമ്പ കൊണ്ട് കൊടുക്കുകയാണെന്ന് വിചാരിക്കൂ. അനുകമ്പ കൊണ്ട് കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ അമ്പലത്തിൽ തന്നെ എടുക്കാം. അമ്പലത്തിന്റെ ഫ്രണ്ടില് ഇപ്പൊ നമ്മൾ പറഞ്ഞു അമ്പലത്തിൽ ചെയ്യുന്ന ദാനം എന്താണെന്ന് പറഞ്ഞു? സാത്വികമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു അല്ലെ? ഇപ്പൊ അമ്പലത്തില് ഒരു വ്യക്തി വന്നിട്ട് നമ്മളെ അടുത്ത് പറയാണ് ഭക്ഷണം കഴിക്കാനായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കുറച്ചു നാളായി, എനിക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പൈസ വേണമെന്ന് പറഞ്ഞു. നമ്മൾ ആ പൈസ കൊടുത്തു, വ്യക്തിക്ക് പൈസ കൊടുത്തു. ആ വ്യക്തി അപ്പൊ നമ്മൾ ചെയ്തത് എന്താണ്? ശരിക്കും നല്ല സാത്വികമായിട്ടുള്ള ദാനമാണ് ചെയ്തത് അല്ലെ? കാരണം നമ്മുടെ രീതിയിൽ അർഹിക്കുന്ന വ്യക്തിക്കാണ് നമ്മൾ ആ ദാനം കൊടുത്തത്.
നേരെ മറിച്ച് ആ വ്യക്തി ആ പൈസ കൊണ്ട് എന്താ ചെയ്തത്? ആ വ്യക്തി കള്ള് ഷാപ്പിൽ പോയിട്ട് കള്ള് കുടിക്കാനാണ് ആ പൈസ ഉപയോഗിച്ചത്. അപ്പൊ നമ്മൾ ചെയ്ത ദാനം സാത്വികമാകുമോ? അവിടെ അമ്പലത്തിൽ വെച്ചാണ് കൊടുത്തത്, അയാൾക്ക് വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പൈസ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ആ ദാനം സാത്വികമാകുമോ? അർഹിക്കുന്ന വ്യക്തികൾക്കാണ് കൊടുക്കേണ്ടത്. അത് അവര് വീട്ടില് ഭാര്യനെല്ലാം ഇല്ലാക്കുമല്ലോ, അപ്പൊ അവര് പറയുമല്ലോ, അപ്പൊ അതിന്റെ ഇത് നമുക്ക് കിട്ടും. എന്ത് മദ്യപിച്ചിട്ട് പോയിട്ട് വീട്ടിലെല്ലാം മദ്യപിക്കുന്ന ആളെ അങ്ങനെ ബുദ്ധിമുട്ട് തന്നെയല്ലേ അത്? അതെ അതെ. പക്ഷെ നമ്മൾ എന്തുദ്ദേശിച്ചാ കൊടുത്തത്? നമ്മൾ സാത്വിക ബോധത്തോടെ കൊടുത്തു. ബോധത്തോടെ കൊടുത്തു. പക്ഷെ അത് ദുരുപയോഗം ചെയ്തു. അത് അയാൾ എന്താ ചെയ്തത്? അയാളത് നല്ല രീതിയിലല്ല ഉപയോഗിച്ചത്. അപ്പൊ അങ്ങനത്തെ ദാനം ആർക്ക് പ്രോബ്ലം തന്നെയാണ്? നമ്മൾ അറിയാതെയാണെങ്കിലും നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. നമ്മൾ ആ മൃഗരാജാവിന്റെ കഥ കണ്ടില്ലേ? അറിയാതെ ചെയ്ത പ്രവർത്തിക്കും എന്തിന്റെ ഫലം കിട്ടാണ്? തെറ്റിന്റെ ശാപം കിട്ടാണ് അല്ലെ? അപ്പൊ നമ്മൾ അങ്ങനത്തെ ദാനം നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല. ഇപ്പൊ നമ്മളെ അടുത്ത് അങ്ങനെ വന്ന് പറഞ്ഞാൽ ഭക്ഷണം മേടിച്ച് നമുക്ക് കൊടുക്കാം. പക്ഷെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്? പൈസ കൊടുക്കരുത്. ഭക്ഷണം മേടിച്ച് നമുക്ക് കൊടുക്കാം. അപ്പൊ അവർക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാം. പക്ഷെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയില്ല അവരെന്താണ് അത് ചെയ്യുന്നതെന്ന്. അപ്പൊ നമ്മൾ എപ്പോഴും അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ദാനം കൊടുക്കണം. അത് നമ്മൾ ഇതൊക്കെ നമ്മളിലെ ഉദ്ദേശം എന്താണ്? ആത്മീയമായ പുരോഗതിയാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. ഈ ദാനം ചെയ്യുന്നതും യജ്ഞങ്ങൾ ചെയ്യുന്നതും തപസ് അനുഷ്ഠിക്കുന്നതൊക്കെ എന്തിനാണ്? നമുക്ക് ആത്മീയമായിട്ട് പുരോഗതി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് സാത്വികമായിട്ടുള്ള ഗുണത്തിന് പകരം നമുക്ക് എന്തായിട്ട് മാറും? തമോ ഗുണത്തിലേക്ക് മാറാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് ശ്രദ്ധിക്കേണ്ടതാണ് എപ്പോഴും. അപ്പൊ അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം നമ്മൾ ദാനം കൊടുക്കേണ്ടത്. ഇവിടെ നന്ദമഹാരാജാവ് ഭഗവാൻ ജനിച്ച സമയത്ത് ദാനം കൊടുക്കുന്നത് പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദേശ്യ വാ പുനഃ തീയതേ ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്കൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസികമാണ്. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം എന്താണ്? രാജസികം. അപ്പൊ നമുക്ക് ആ ചെയ്യുന്നത് കൊണ്ട്, ആ ദാനം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഗുണം ഉണ്ടാവുമെന്ന് ചിന്തിച്ച് നമ്മൾ അതിന് പ്രത്യുപകാരം ആഗ്രഹിച്ചുകൊണ്ട്, പിന്നെ നമുക്ക് പൂർണ്ണ സമ്മതമില്ല, നമ്മൾ ആരെങ്കിലും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതാണ് നമ്മളെ കൊണ്ട്, അങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ എന്താണ്? രാജസികമാണ്. അപ്പൊ നമ്മള് ഇപ്പൊ കാണുന്നില്ലേ, നമ്മളവിടെ കൊടുക്കുന്നു, അവിടെ എന്ത് ചെയ്യുന്നതാണ്? സെൽഫി എടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ അത്തരത്തില് ഉള്ള ദാനങ്ങൾ എന്താണ്? രാജസികമായിട്ടുള്ള ദാനങ്ങളാണ് ഇതൊക്കെ. അതായത് പേര് കിട്ടാൻ വേണ്ടിയിട്ട്, പേരും പ്രശസ്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യപ്പെടുന്ന ദാനം രാജസികമാണ്. ആദേശകാല യഥാന പാത്രാഭ്യശ്ച തീയതേ അസത്കൃതം അവജ്ഞാതം തത്താമ സമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്കു നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയുടെ കൂടാതെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. അപ്പോൾ രണ്ട് കാര്യം പറയുന്നു. ഉചിതമല്ലാത്ത കാലത്ത്, നമ്മള് ഉചിതമല്ലാത്ത കാലത്ത്, ശുദ്ധമല്ലാത്ത സ്ഥലത്ത്, അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക്, അർഹതയില്ലാത്തവർക്ക് നൽകപ്പെടുന്ന ദാനം, പിന്നെ ആദരം കൂടാതെ അവജ്ഞതയോടെ അർഹതയുള്ളവർക്ക് നൽകപ്പെടുന്നതും എന്താണ്? താമസമാണെന്ന് പറയും. ഒന്ന് ഉചിതമല്ലാത്ത കാലം, നമ്മുടെ ഉചിതമല്ലാത്ത സമയത്ത്, അവിശുദ്ധമായ സ്ഥലത്ത്, ശുദ്ധമല്ലാത്ത സ്ഥലത്ത് അർഹതയില്ലാത്തവർക്ക് നൽകുക, അനർഹരായവർക്ക് നൽകപ്പെടുന്നത്. അതായത് അർഹതയില്ലാത്തവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ദാനം, ഒരു വ്യക്തി വന്ന് ചോദിക്കുമ്പോ നമ്മൾ പൈസ കൊടുത്തു, പക്ഷെ അത് വേണ്ടാത്ത രീതിയിൽ ഉപയോഗിക്കുക, അങ്ങനെ കൊടുക്കുന്ന ദാനവും, പിന്നെ ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്നത്. അതായത് ദാനം കൊടുക്കേണ്ടത് ആർക്കാണ്? നമ്മൾ പറഞ്ഞു ബ്രാഹ്മണന്മാർക്കും വൈഷ്ണവന്മാർക്ക്, സന്യാസി ശ്രേഷ്ഠന്മാർക്കൊക്കെ അല്ലെ, അവരെയൊക്കെ നോക്കേണ്ടത് നമ്മുടെയും കൂടി ഒരു ഉത്തരവാദിത്തമാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ദാനം കൊടുക്കേണ്ടത്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്യാണ്? അവരെ നമ്മൾ ആദരിക്കാതെ അവജ്ഞതയോടെയാണ് അവർക്ക് ദാനം കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതും എന്താണ്? താമസികമാണ്. അപ്പൊ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, അർഹതയില്ലാത്ത വ്യക്തികൾക്ക് നമ്മൾ
കൊടുക്കുന്ന ദാനവും, രണ്ടാമത്തത് അർഹതയുള്ള വ്യക്തികൾക്ക് ആദരമല്ലാതെ അവരെ അവജ്ഞതയോടുകൂടി അവർക്ക് നൽകുന്ന ദാനം എന്താണ്? താമസികമാണ്. അപ്പൊ 2 പോയിന്റ് ഉണ്ട് ഇവിടെ. അർഹതയില്ലാത്തവർക്ക് കൊടുക്കുന്നതും അർഹതയുള്ളവരെ ആദരിക്കാതെ കൊടുക്കുന്നതും എങ്ങനെയാണ്? നമ്മളിപ്പോ വലിച്ചെറിഞ്ഞൊക്കെ പൈസ കൊടുക്കാന്ന് പറയില്ലേ, അങ്ങനെയൊക്കെ കൊടുക്കുന്നത് എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന്. ഇവിടെ 3 തരത്തിലുള്ള ദാനത്തെ കുറിച്ച് കണ്ടു. ഇപ്പൊ നമ്മള് സാത്വികം, രാജസികവും താമസികവും. എങ്ങനെയാണ് സാത്വികമായിട്ടുള്ള പറഞ്ഞ നമ്മള്? കർത്തവ്യബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നത് സാത്വികം. രാജസികം എങ്ങനെയാണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്നത് രാജസികം. മൂന്നാമത്തെ താമസികം, ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അർഹതയില്ലാത്ത വ്യക്തിക്ക് നൽകപ്പെടുന്നതും ആദരം കൂടാതെ അവജ്ഞയോടുകൂടെ അർഹതയുള്ള വ്യക്തിക്ക് നൽകപ്പെടുന്നതും എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. മനസ്സിലായോ? 3 ദാനം, 3 തരത്തിലുള്ള. മനസ്സിലായി. ഇനി അപ്പൊ നമ്മളിപ്പോ എല്ലാം പറഞ്ഞു അല്ലെ? നമ്മളിപ്പോ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു, യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, തപസ്സിനെ കുറിച്ച് പറഞ്ഞു, ദാനത്തിനെ കുറിച്ച് പറഞ്ഞു, ഇല്ലേ? 4 പറഞ്ഞു. അപ്പൊ ഇത്രയാണ് ഈ അധ്യായത്തിൽ പറയുന്ന 4 കാര്യങ്ങള്. ഇനി ബാക്കി അടുത്ത അധ്യായത്തിൽ വരുന്നുണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പൊ ഭക്ഷണം പറഞ്ഞു, യജ്ഞം പറഞ്ഞു, ദാനം പറഞ്ഞു, തപസ് പറഞ്ഞു. ഇനി എന്താ പറയണത്? ഓം തത് സാധിതി നിർദ്ദേശോ ബ്രഹ്മണ സ്ത്രീവിധ സ്മൃതഃ ബ്രഹ്മണസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതി പുരഃ. അപ്പൊ നമുക്കിപ്പോ ഒരു സംശയം വരുന്നതാണ് അല്ലെ? അപ്പൊ നമുക്ക് അറിയണമെന്നില്ല നമ്മൾ കൊടുക്കുന്ന ദാനമായാലും യജ്ഞമായാലും ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ ആവണമെന്നില്ല എന്നുള്ളത് നമുക്കിപ്പോ മനസ്സിലായി. അപ്പൊ അതിൽ നമുക്ക് എങ്ങനെയാണ് അതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുന്നത്? അതാണ് ഇവിടെ പറയുന്നത്. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത് എന്ന് പറയുന്നത്. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനത്തിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടുപോന്നു. ഇപ്പൊ നമ്മൾ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ പരമമായ നിരപേക്ഷ തത്വത്തെ, അതായത് പരമമായ നിരപേക്ഷ തത്വം ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത് എന്ന് പറഞ്ഞാല്. പ്രതീകാത്മകളായിട്ടുള്ള ഈ വാക്കുകള് വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്ന വാക്കുകളാണ് എന്ത്? ഓം തത്സത്ത് എന്ന് പറയുന്നത്. അതായത് നമ്മള് എന്ത് കാര്യം ചെയ്യുമ്പോഴും ഭഗവാനെ സമർപ്പിച്ചിട്ട് നമ്മൾ ചെയ്യാം. ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ത്? ഈ 3 വാക്കുകൾ ഓം തത്സത്ത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് എന്ത് ചെയ്യുമ്പോഴും എന്ത് പറഞ്ഞു കൊടുക്കണം? ഓം തത്സത് എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാല് നമ്മളത് ആർക്ക് സമർപ്പിച്ചു? ഭഗവാന് വേണ്ടി കൊടുത്തു. നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ ആ ഒരു ഭിക്ഷക്കാരന് നമ്മൾ കൊടുക്കുമ്പോ ഓം തത്സത് എന്ന് പറഞ്ഞാണ് നമ്മളത് കൊടുക്കുന്നെങ്കിൽ നമ്മൾ അത് എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ എന്തായി മാറിയത്? നമുക്ക് അതിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ എന്തെങ്കിലും പിഴവ് വന്നാൽ പോലും അതാരെ ഏറ്റെടുക്കാണ്? ഭഗവാൻ ഏറ്റെടുക്കാണ്. ഭഗവാനെ സമർപ്പിക്കുന്നതോട് കൂടി അതില്ലാതാകാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് ചെയ്യണം? ഓം തത്സത് എന്ന് പറഞ്ഞിട്ട് നമ്മളത് കൊടുത്ത് സമർപ്പിച്ചു കഴിഞ്ഞാല് അതില് എന്തെങ്കിലും നമ്മളിൽ അറിഞ്ഞോ അറിയാതെ നമ്മളിൽ വരുന്ന തെറ്റുകള് അത് ഭഗവാനെ സമർപ്പിക്കുന്നതോട് കൂടി അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്. നമ്മൾ അതിൽ നിന്നും നമ്മൾ റിലീസ് ആകാണ് ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ഓം തത്സത്. ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ നാമത്തിന് തുല്യം അല്ലെ? ഓം തത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതീന്ദ്രിയമായിട്ടുള്ളത്, സത്ത് എന്ന് വെച്ചാല് ശാശ്വതമായിട്ടുള്ളത്. ആരാണ്? ഭഗവാൻ. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് പറയുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത് എന്ന് പറഞ്ഞാല്. അപ്പൊ അത് ഭഗവാനെ സമർപ്പിക്കുന്നതോട് കൂടി നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്താണത്? അത് അവിടെ ഇല്ലാതാകണം. കാരണം ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓം തത്സത് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ചെയ്യുന്നത് ഭഗവാനായിട്ട്. അപ്പൊ നമ്മൾ യജ്ഞം ചെയ്യുമ്പോഴും ദാനം ചെയ്യുമ്പോഴും തപസ് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഓം തത്സത് എന്നൊരു വിട്ടുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് പ്രവർത്തികളും ചെയ്യാനായിട്ട്. അപ്പൊ നമുക്കത് ഭഗവാനെ സമർപ്പിക്കുന്നതോട് കൂടി അതവിടെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അടുത്തത് എന്താ പറയുന്നത്? തസ്മാദോമിത്യുദാഹൃത്യ യജ്ഞദാനാ തപാക്രിയഃ പ്രവർത്തന്ത വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാണ്? വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞവും ദാനവും തപസ്സും അനുഷ്ഠിക്കുന്ന എല്ലാവരും എന്ത് ചെയ്യും? അതീന്ദ്രിയവാദികളായിട്ടുള്ള എല്ലാ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായിട്ട് ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ എല്ലാത്തിലും എന്ത് പറയും? ഓം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്.
നമ്മളെല്ലാത്തിനും നമുക്ക് എല്ലാവരും ഓം ഓം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ എല്ലാ മന്ത്രങ്ങളും എല്ലാതും വരുന്നത് എന്തിലാണ്? ഓമിലാണ് വരുന്നത്. പക്ഷെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ ഓം വരുന്നില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബാക്കിയെല്ലാം നമ്മൾ ഓം ഓം എന്ന് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഓമിലല്ല തുടങ്ങുന്നത്. എന്തുകൊണ്ടാണത്? ഹരേ കൃഷ്ണ. പോയി അവിടെ ഇല്ല ആരും? അത് മഹാമന്ത്രാവുന്നുണ്ടാണോ? മഹാമന്ത്രം ഓം അന്തർലീനമാണ്. ഓം അന്തർലീനമാണ്. ഹരേ കൃഷ്ണ നമ്മൾ 8ാമത്തെ അധ്യായത്തിൽ വരുന്നുണ്ട്. അത് നിങ്ങൾ ലെവൽ 2 വരുമ്പോ അത് നമ്മളെ ഇതിൽ പഠിക്കും. അത് 8ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. അത് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തില് ഓം അന്തർലീനമാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് വരുന്നില്ല? മന്ത്രത്തിൽ വരുന്നു. 8ാമത്തെ അധ്യായത്തിൽ 13ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് അത്. അതായത് ഓം എന്ന് പറയുന്ന വിശുദ്ധാക്ഷരം അത് പരമദിവ്യത്വം പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിൽ എത്തുന്നു. അതായത് കൃഷ്ണന്റെ അവ്യക്തിഗത ബ്രഹ്മമാണ് ഓംകാരം. ഹരേ കൃഷ്ണ മന്ത്രത്തിൽ ഓംകാരം അന്തർലീനമാണ് എന്നാ പറയുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ ഓം അന്തർലീനമായതുകൊണ്ട് നമുക്ക് അവിടെ എന്ത് പറയണ്ട? ഓം പ്രത്യേകം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ബാക്കി എല്ലാ മന്ത്രത്തിലും നമ്മൾ എന്താണ്? ഓം നമ ശിവായ, ഓം ഗണപതായ എന്നല്ലേ എല്ലാത്തിലും നമ്മൾ എന്താണ്? ഓം ചേർത്തുകൊണ്ടാണ് പറയുന്നത്. കാരണം വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ ഭഗവാനെ സന്തോഷിപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ എന്തും ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ അതിന്റെ മുന്നിൽ എന്ത് പറഞ്ഞിരിക്കണം? ഭഗവാൻ ഓർത്തിരിക്കണം. ഓം എന്ന വാക്കോട് കൂടിയായിരിക്കണം നമ്മൾ എല്ലാതും ആരംഭിക്കേണ്ടത്. താദിത്യാനഭിസന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിക്കുന്നത് കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സൊക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നും മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഫലം ഉദ്ദേശിക്കാതെ തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം എന്ത് ചെയ്യാനായിട്ട്? എല്ലാ തരത്തിലുള്ള പ്രവൃത്തികളും യജ്ഞവും ദാനവും തപസ്സൊക്കെ ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമുക്ക് ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നും മുക്തി സാധിക്കുന്നത്. അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഭൗതിക ലോകത്തിൽ നിന്നും മുക്തി നേടാന്നുള്ളതാണ്. ആത്മീയ ലോകത്തിലേക്ക് ഭഗവാന്റെ ലാഭത്തിലേക്ക് തിരിച്ചു പോകുക എന്നതാണ് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള നമ്മുടെ ലക്ഷ്യം വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ന് ഉച്ചരിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. ഇനി അടുത്തതിലോ സദ്ഭാവേ സാധുഭാവേ സതിത്യേതത് പ്രയുജ്യത്തെ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദാർത്ഥ സ്വിച്യത്തെ യജ്ഞേ തപസ്സി ദാനേ ച സ്ഥിതി സതിതി ഉച്യത്തെ കർമ്മ ചൈവ തഥർഥീയം സതിത്യോ വാഭിധീയത്തെ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണ്. അപ്പൊ നമ്മള് നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. എല്ലാത്തിന്റെ ലക്ഷ്യം ആരാണ്? ഭഗവാൻ. നിരപേക്ഷ തത്വം ഭഗവാൻ തന്നെയാണ് എല്ലാത്തിന്റെ ലക്ഷ്യം. അപ്പൊ സത്ത് എന്ന വാക്കും ഭഗവാനെ തന്നെ സൂചിപ്പിക്കുന്നതാണ്. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നതിനെയും നമുക്ക് എന്ത് പറയാം? സത്ത് എന്ന് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞം ദാനം തപസ് കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ എല്ലാത്തിന്റെയും ഉദ്ദേശം നമുക്ക് എന്താണ്? ഭഗവാനെ പ്രസാദിപ്പിക്കാം. നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ടുള്ള വഴിയാണ് എല്ലാതും. നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് വേണ്ട കാര്യങ്ങളാണ് നമ്മൾ എല്ലാത്തിലും ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാതും എന്താണ് പറഞ്ഞത്? ചെയ്യുന്നതിന്റെ ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്മള് ഓരോ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എന്ത് വേണം? ഇങ്ങനെ ഓം തത്സത് എന്നുരുവിട്ടുകൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം ഹൃദം ചെയ്യത് അസാദിത്യച്ചതേ പാർത്ഥ നച തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും അത് അസത്ത് എന്നാണ് പറയപ്പെടുന്നത്. ക്ഷണികങ്ങളായ ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ നമ്മള് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ
ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അത് നിഷ്പ്രയോജനങ്ങളായിരിക്കും. നമ്മള് ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്യുന്ന ദാനവും യജ്ഞവും തപസ്സും അത് അസത്ത് എന്ന് പറയും. ക്ഷണികങ്ങളായിട്ടുള്ള ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അത് നിഷ്പ്രയോജനങ്ങളാണ് എന്നാണ്. നമ്മൾ ആ ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രയോജനം ഇല്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദിക്ക് ജയ്. श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्ण. ക്വസ്റ്റ്യൻസ് നോക്കാം അല്ലെ നമുക്ക്. ഒന്നാമത്തെ ശ്ലോകത്തിൽ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? വേദവിധികളൊന്നും പിന്തുടരാതെ വേദവിധി അനുസരിക്കാതെ ചെയ്യുന്നവരുടെ ആരാധന ചെയ്യുന്നതിന്റെ സ്ഥിതി എന്താണ്? അവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. ശ്രദ്ധ എന്നാൽ എന്താണ് അർത്ഥം? വിശ്വാസം. ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം. നാലാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സാത്വികർ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണത്തിലുള്ളവർ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. എന്താ പറയുന്നത്? സാത്വിക സ്വഭാവത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കും, രാജസിക സ്വഭാവത്തിലുള്ള അസുരന്മാരെ ആരാധിക്കും, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേത പിശാചികളെ ആരാധിക്കും. അടുത്തത് ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ, 3 പേരുടെ ഭക്ഷണശീലങ്ങൾ പറയാം. എങ്ങനെയാണ്? സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? ആരോഗ്യം, സന്തുഷ്ടിയുള്ളതും സംതൃപ്തി നൽകുന്ന ആഹാരം അല്ലെ. രാജസിക സ്വഭാവത്തിലുള്ളവര് കയ്പ്, പുളി, പുരസം, കടുത്ത ചൂട്, എരിവ് ഒക്കെ ഉള്ള, അതായത് എല്ലാം എക്സ്ട്രീം ആയിരിക്കും അവർക്ക്, എല്ലാത്തിനും കൂടുതലായിരിക്കും അവരുടെ. പിന്നെ മൂന്നാമത്തത് താമസികം, അവർക്ക് 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തത്, നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ള ഭക്ഷണമൊക്കെ ആയിരിക്കും താമസിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ നമുക്ക് ഭക്ഷണശീലം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പെട്ടെന്ന് നമ്മൾ ഏത് ഗുണത്തിലുള്ളതാണെന്ന് അല്ലെ. പെട്ടെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും ഭക്ഷണം കൊണ്ട് നമ്മൾ ഏതാണെന്നുള്ളത്. ബാക്കിയുള്ളതിനെല്ലാത്തിനും എളുപ്പത്തിൽ നമുക്ക് ഭക്ഷണം കൊണ്ട് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇനി ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞം എങ്ങനെയാണ്? ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടെ വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്നത്. സാത്വികമായിട്ടുള്ള യജ്ഞം. രാജസികമായിട്ടുള്ള യജ്ഞം എങ്ങനെയാണ്? ഭൗതികമായ ലാഭത്തിന് വേണ്ടി ചെയ്യുന്നത് അല്ലെ, ഗർവ് കാട്ടാൻ വേണ്ടിട്ട് അങ്ങനെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസികമായിട്ടുള്ളത്. താമസികമായിട്ടുള്ളത് എങ്ങനെയാണ്? പ്രസാദം ചെയ്യാതെ, മന്ത്രം ഉച്ചരിക്കാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ ചെയ്യപ്പെടുന്നത് താമസികമായിട്ടുള്ള യജ്ഞം. പിന്നെ വന്നിട്ട് ദാനം എങ്ങനെയാണ്? ഓരോരുത്തരുടെയും കർത്തവ്യബോധത്തോടുകൂടി പ്രതിഫലം കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന വ്യക്തിക്ക്, അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നത് സാത്വികമായിട്ടുള്ള ദാനം. രാജസികമാണെങ്കിൽ എങ്ങനെയാണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നത് അല്ലെ, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നത് രാജസികം. താമസികമായിട്ടുള്ളത് എങ്ങനെയാണ് ദാനം? ഉചിതമായ സ്ഥലത്തും ഉദ്ദേശമില്ലാതെ ശുദ്ധമായ സ്ഥലത്തല്ലാതെയും കൊടുക്കുന്നത്. അർഹതയില്ലാത്ത വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം, അർഹതയുള്ള വ്യക്തിക്ക് എന്താണ്? ആദരവില്ലാതെ കൊടുക്കുന്നതും. 2 തരത്തിൽ. ഒന്ന് അർഹതയില്ലാത്ത വ്യക്തിക്ക് നമ്മൾ ഉചിതമല്ലാത്ത സ്ഥലത്ത് കൊടുക്കുന്നതും, അർഹതയുള്ള വ്യക്തിക്ക് എങ്ങനെയാണ്? ആദരവില്ലാതെ കൊടുക്കുന്നതും. 2 തരത്തിലുണ്ട് അവിടെ. ഇപ്പൊ നമ്മള് ബ്രാഹ്മണന്മാര് അല്ലെങ്കിൽ പിന്നെ ആരാണ്? സന്യാസിമാര് അല്ലെ, വൈഷ്ണവര്, അങ്ങനെയുള്ളവർക്ക് അവര് ആദരവില്ലാതെ കൊടുക്കുക. അതിപ്പോ നമ്മൾ പൈസയൊക്കെ ഇട്ട് കൊടുക്കുക ചെയ്യില്ല, ഇങ്ങനെ വലിച്ചെറിയണ പോലെയൊക്കെ കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് ആദരവില്ലാതെ നമ്മൾ കൊടുക്കുക. അത് എങ്ങനെയുള്ള ദാനമാണ്? അത് തമോ ഗുണത്തിൽ വരുന്നതാണ്. പിന്നെ തപസ്, 3 തരത്തിലുള്ള തപസ്. എന്താണ് പറഞ്ഞത്? 3 തരം തപസ്സും ഓരോ ഗുണത്തിലുള്ളവരുടെ തപസ്സില്. 3 തരം തപസ് ഏതൊക്കെയാണ്? ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. ഈ 3 തപസ്സും നമ്മള് ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമാണ് അല്ലെ. ഫലമായില്ലാതെ നമ്മൾ ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി സമർപ്പിച്ചാല് ചെയ്യുകയാണെങ്കിൽ അത് സാത്വികം.
രാജസികം എങ്ങനെയാണ് ഈ തപസ്? രാജസികം സത്യം പറയണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാവണം. അത് വാഗ്മയ തപസ്. അത് വാഗ്മയ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവം. ഏതാ പറഞ്ഞത്? തപസ് സാത്വികം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ആരാധന കിട്ടുന്നതിന് വേണ്ടി ചെയ്യുന്നത്. ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട്, ആരാധന കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതാണ് രാജസികമായിട്ടുള്ളത്. ഇനി അടുത്തത് താമസികമായിട്ട് പറയുന്നത് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താണ് പറയുക, സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തപസ് തമോ ഗുണത്തിലുള്ള തപസ്. പിന്നെ ഓം തത്സത്ത് എന്ന് പറഞ്ഞത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? ഭഗവാന്റെ നാമം, ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ് ഓം തത്സത്ത് എന്ന് പറഞ്ഞാല്. ശ്ലോകം 28 എന്താ പറയുന്നത്? പൂർണ്ണവിശ്വാസം, ഭഗവാന്റെ പൂർണ്ണവിശ്വാസം ഇല്ലാതെ പൂർണ്ണവിശ്വാസം ചെയ്യപ്പെടുന്ന അസത്യം. ഭഗവാനിലെ വിശ്വാസം യജ്ഞം ചെയ്താലും ദാനം ചെയ്താലും തപസ് ചെയ്താലും അതെന്താണ്? അത് അസത്താണ്. അതുകൊണ്ട് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് യാതൊരു പ്രയോജനം ലഭിക്കില്ല. അത് നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ എന്ത് ചെയ്യണമെങ്കിലും ഫസ്റ്റ് എന്തുണ്ടാവണം? നമുക്ക് വിശ്വാസം ഉണ്ടാവണം ഭഗവാനില്. ഫസ്റ്റ് വേണ്ടത് ഹരേ കൃഷ്ണ. അപ്പൊ വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്യപ്പെടുന്നത് എന്തും